हरे कृष्णा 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 हरे हरे राम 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 हरे कृष्णा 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 हरे राम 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 हरे कृष्णा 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 हरे राम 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 हरे हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्ण हरे हरे कृष्ण ओमज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनेति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे। जय हो श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा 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 हरे राम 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 हरे कृष्णा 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 हरे राम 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 हरे कृष्णा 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 हरे राम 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 हरे कृष्ण ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മളിപ്പോ ഭക്തി സദാചാർ ക്ലാസ്സില് ഭക്തരുടെ പ്രാർത്ഥനകളാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതില് നമ്മളിപ്പോ നമ്മുടെ ഭീഷ്മദേവരുടെ പ്രാർത്ഥനകളാണ്. ഇതിനു മുമ്പ് നമ്മൾ ഏത് പ്രാർത്ഥനയായിരുന്നു കണ്ടത്? കുന്തി ദേവിയുടെ കുന്തി ദേവിയുടെ പ്രാർത്ഥന. ഹരേ കൃഷ്ണ. അപ്പൊ കുന്തി ദേവിയുടെ പ്രാർത്ഥനകളായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഭീഷ്മദേവരുടെ പ്രാർത്ഥനയാണ്. ഇപ്പൊ ഭീഷ്മദേവരുടെ പ്രാർത്ഥനകള് വരുന്നത് ഇത് ഏതൊക്കെ മന്ത്രങ്ങളാണ് അറിയാമോ? നമ്മളിത് നമ്മുടെ ഭാഗവതം ക്ലാസ്സിൽ ഇപ്പോ ഈ ദാമോദര മാസമായപ്പോ എല്ലാ മന്ത്രങ്ങളും നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഭീഷ്മദേവരുടെ പ്രാർത്ഥനയൊക്കെ നോക്കിയിട്ടുണ്ട്. ഒന്നാം സ്കന്ധത്തിലെ മാതാജി, ഒന്നാം സ്കന്ധത്തില് 9ാമത്തെ അധ്യായത്തിലാണ്. 32 തൊട്ടുള്ള ശ്ലോകമാണ്. അപ്പൊ 32 തൊട്ട് എവിടം വരെയാണ്? 42 വരെയുള്ള ശ്ലോകങ്ങളാണ്. അപ്പൊ നമ്മൾ അവിടെ ഭീഷ്മദേവൻ ഭഗവാനെ സ്തുതിക്കുന്നതാണ്. അതിനു മുമ്പ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഭീഷ്മദേവൻ ഇതിനു മുമ്പ് കുറച്ച് പ്രാർത്ഥനകൾ പറയുന്നുണ്ട്. കുറച്ച് യുധിഷ്ഠിരനെ സമാധാനിപ്പിക്കാനായിട്ട് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രാർത്ഥനകളും ഉണ്ട്. അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. എന്നിട്ട് ഭീഷ്മസ്തുതിയിലെ 32 തൊട്ട് 42 വരെ ഉള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോ കാരണം അത് പറയാതെ ആ പ്രാർത്ഥനകൾ മാത്രം പറഞ്ഞാൽ ഭീഷ്മദേവന്റെ സ്തുതികൾ കംപ്ലീറ്റ് ആവില്ല. അതുകൊണ്ട് നമുക്ക് എന്താണ് ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടു കുന്തി ദേവിയുടെ പ്രാർത്ഥന. അവിടെ ഭഗവാൻ തിരിച്ച് ദ്വാരകയിലോട്ട് തിരിച്ചു പോകുന്ന ആ സമയത്താണ് കുന്തി ദേവിയുടെ പ്രാർത്ഥന. അപ്പൊ ഇത് കഴിയുമ്പോ നമ്മുടെ യുധിഷ്ഠിര രാജാവ് വളരെ ദുഃഖിതനായിട്ടിരിക്കാനുള്ള കാരണം എന്താണ്? കാരണം ഈ ഇത്രയും ഇത്രയും ആൾക്കാര് ഈ ഒരു യുദ്ധം, കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരണപ്പെട്ടത്. അപ്പൊ ഇത്രയും ആൾക്കാർ മരണപ്പെട്ടതിന് ഉത്തരവാദി താനാണല്ലോ, താൻ രാജാവാകാൻ വേണ്ടിയാണല്ലോ ഇത്രയും പേര് മരണപ്പെട്ടത് എന്നുള്ള ചിന്തയില് വളരെ ദുഃഖിതനായിട്ടാണ് യുധിഷ്ഠിര രാജാവ് ഇരിക്കുന്നത്. അപ്പോ താൻ ഒരുപാട് പാപിയാണല്ലോ, എത്ര പാപിയാണ് താൻ എന്നുള്ള ചിന്തയില് വിഷമിച്ചിരിക്കുമ്പോ ഭഗവാൻ തന്നെ നമ്മുടെ അർജുനനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ സമാധാനിപ്പിച്ചു നോക്കി. അപ്പോഴൊന്നും അർജുനനെ അല്ല, യുധിഷ്ഠിരനെ ഭഗവാൻ സമാധാനിപ്പിച്ചു നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. കാരണം നമുക്കറിയാം ഭഗവാനാണ് യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്ന അർജുനനെ ഗീതോപദേശം കൊടുത്ത് യുദ്ധം ചെയ്യിപ്പിച്ചതാണ്. അപ്പൊ ആ ഭഗവാൻ ഇതെല്ലാം നിയന്ത്രിക്കുന്ന, എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന ആ ഭഗവാൻ ഉപദേശിച്ചിട്ട് പോലും യുധിഷ്ഠിരൻ അവിടെ മനസ്സിന് ഒരു സമാധാനം കിട്ടിയില്ല. വ്യാസദേവൻ ശ്രമിച്ചു, ഒരുപാട് പേര് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അങ്ങനെ അവസാനം ഭഗവാൻ എന്താ ചെയ്തത്? യുധിഷ്ഠിരനെ തന്റെ പാണ്ഡവരുമായിട്ട് ചേർന്ന്
ഭീഷ്മദേവനെ കാണാനായിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോ ഭീഷ്മദേവർ അടുത്ത് അദ്ദേഹം ഇപ്പൊ ഏതവസ്ഥയിലാണ് ഭീഷ്മദേവൻ കിടക്കുന്നത്? ഒരവസ്ഥയില് ഇത് സരസ്വതിയിൽ കിടക്കുകയാണ്. സരസ്വതിയിൽ ആ ശരശയ്യയിൽ കിടക്കുകയാണല്ലേ? അതെ. അപ്പൊ ശരശയ്യയിൽ കിടക്കുന്ന മരണത്തെ കാത്തു കിടക്കുന്ന ഭീഷ്മദേവരെ അടുത്താണ് നമ്മുടെ ഭഗവാൻ പാണ്ഡവരെയും യുധിഷ്ഠിരനെയും എല്ലാരെയും കൊണ്ടുപോകുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോ ഭീഷ്മദേവരുടെ ഉപദേശം കേട്ട് നമ്മുടെ യുധിഷ്ഠിരന് നല്ല മാറ്റം വരുന്നുണ്ട്. അങ്ങനെ യുധിഷ്ഠിരൻ, കാരണം ഭീഷ്മദേവർ ഇവരെ കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇവരെ കണ്ട ഉടനെ ഭഗവാനും ഈ പാണ്ഡവരും എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നു എന്ന് കണ്ടപ്പോ ഭീഷ്മദേവർക്ക് വളരെ സന്തോഷം തോന്നും. അപ്പം ഭീഷ്മദേവര് പറയുന്ന കുറച്ച് ഉപദേശങ്ങളാണ്, അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പൊ അത് തുടങ്ങുന്നത് ഭാഗവതം ഉള്ളവരെടുത്തോളൂ. ശ്രീമദ് ഭാഗവതത്തില് 1-ാമത്തെ സ്കന്ധത്തില് 9-ാമത്തെ അധ്യായത്തിലെ 12-ാമത്തെ ശ്ലോകം തൊട്ടാണ് തുടങ്ങുന്നത്. ഭീഷ്മദേവർ യുധിഷ്ഠിരനെ ഉപദേശിക്കുന്ന ആ ശ്ലോകമാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ സൂത ഗോസ്വാമി, നമുക്കറിയാം സൂത ഗോസ്വാമി നൈമിഷാരണ്യത്തിലുള്ള ഋഷിമാരടുത്ത് താൻ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിരുന്ന കേട്ടിട്ട് അദ്ദേഹം ആ സദസ്സിലുണ്ടായിരുന്ന സൂത ഗോസ്വാമിയാണ് ഇതെല്ലാം വിവരിക്കുന്നത്. അപ്പൊ സൂത ഗോസ്വാമി ഇങ്ങനെ കൃഷ്ണൻ ചെയ്തത് ഒരു അത്ഭുത കർമ്മമാണ് അദ്ദേഹം ചെയ്തത് എന്ന് പറയും. കാരണം അതെങ്ങനെ അത്ഭുത കർമ്മണ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാ? കാരണം ഭഗവാൻ തന്നെ ഉപദേശിക്കാൻ ശ്രമിച്ചിട്ട് യുധിഷ്ഠിരൻ ഒരു മാറ്റവും ഇല്ല. എന്നാൽ അർജുനനെ പറഞ്ഞ് ഉപദേശിപ്പിച്ച അദ്ദേഹം യുധിഷ്ഠിരനെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് യുധിഷ്ഠിരന് മാറ്റമില്ല. അതെങ്ങനെയാണ് അത്ഭുത കർമ്മണയാക്കുന്നത്? കാരണം ഇവിടെ നമ്മുടെ കൃഷ്ണന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഭീഷ്മദേവനെ കൊണ്ട് ഉപദേശിപ്പിക്കണം. കാരണം ഭീഷ്മദേവൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു മഹാഭാരതത്തിലുള്ള. അദ്ദേഹം കൗരവരുടെ കൂടെ നിന്നാണ് യുദ്ധം ചെയ്യുന്നത്. കൂടാതെ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് അദ്ദേഹം ഒരു വാക്കുപോലും എതിർത്ത് സംസാരിച്ചില്ല. അപ്പൊ ഈ ഇത്രയും വലിയ യോദ്ധാവായിട്ടും ഇത്രയും വലിയ ധർമ്മിഷ്ഠനായിട്ടും ഒക്കെ ഇദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി? അപ്പൊ അദ്ദേഹത്തിന് എല്ലാരും തെറ്റിദ്ധരിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു മഹാഭാരതത്തില്. എന്നാൽ അദ്ദേഹം ഹൃദയം കൊണ്ട് ഏറ്റവും വലിയ ഒരു ശുദ്ധ ഭക്തനായിരുന്നു. അപ്പൊ ഈ ശുദ്ധ ഭക്തിയുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയെ മറ്റുള്ളവർക്ക്, ഈ ലോകം മൊത്തവും കാണിച്ചു കൊടുക്കാൻ, ഭീഷ്മദേവൻ ആരാണ് എന്ന് മറ്റുള്ളവരെ തെളിയിക്കാൻ വേണ്ടി ഭഗവാന്റെ ഒരു പ്ലാൻ ആയിരുന്നു അത്. കാരണം ഈ ക്രെഡിറ്റ് മൊത്തവും തന്റെ ഭക്തനായിട്ടുള്ള ഭീഷ്മദേവന് കൊടുക്കണം എന്നുള്ള ഒരു പ്ലാൻ ആയിരുന്നു ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനെ പറഞ്ഞിട്ടും യുധിഷ്ഠിരൻ ആ മനസ്സിന് മാറ്റം വരാത്തത്. അപ്പൊ ഇവിടെ നമുക്ക് ഇതേപോലെ തന്നെ ഉദാഹരണം നമുക്ക് രാമായണത്തിലെടുത്താൽ, രാമായണത്തില് ഹനുമാൻ എങ്ങനെയാണ് ലങ്കയിലെത്തിയത്? ഒറ്റ ചാട്ടത്തില് അദ്ദേഹം ലങ്കയിലെത്തി. പക്ഷെ രാമനൊരു പാലം വേണ്ടി വന്നു കടന്നു പോവാൻ. അപ്പൊ ആ ഹനുമാന്റെ അത്രയും ശക്തി രാമൻ ഇല്ലാഞ്ഞിട്ടാണോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഹനുമാൻ ഒറ്റച്ചാട്ടത്തിൽ അങ്ങ് എത്തി, പക്ഷെ ശ്രീരാമന് എന്തുകൊണ്ടാണ് അങ്ങനെ പോകാഞ്ഞത്? മറ്റുള്ള ആൾക്കാർക്കും കൂടി കടക്കാൻ വേണ്ടിട്ട്. അവർക്ക് ചാടാൻ പറ്റില്ല. അത് വേണമെങ്കിൽ നമ്മൾ ആ ഹനുമാന് പൊക്കിക്കൊണ്ട് പോവാന്നേ ഉള്ളൂ. എല്ലാരെയും വിളിച്ച് ഹനുമാന് കൊണ്ടുപോവാം. ഭഗവാൻ വിചാരിച്ച ഹനുമാന്റെ മഹത്വം തനിച്ചെടുത്ത് മഹത്വം എല്ലാവർക്കും കൂടി കൊടുക്കാൻ വേണ്ടി ഹനുമാന് അതിന്റെ ക്രെഡിറ്റ് കിട്ടട്ടെ. അതെ. അപ്പൊ ഇപ്പം മറ്റുള്ളവരെ അപ്പുറത്ത് കടത്തണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒന്ന് ചിന്തിച്ചാൽ മതി, എല്ലാവർക്കും പെട്ടെന്ന് ആ ഒരു നിമിഷം കൊണ്ട് അങ്ങ് എത്താം. അപ്പൊ ഇവിടെ രാമൻ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇവിടെ നമ്മുടെ കൃഷ്ണൻ ചെയ്തത് യുധിഷ്ഠിരനെ പറഞ്ഞിട്ട് ഉപദേശിച്ചിട്ടൊന്നും യുധിഷ്ഠിരന്റെ മനസ്സിൽ മാറ്റം വന്നില്ല. പക്ഷേ ഭീഷ്മർ പറഞ്ഞപ്പോ മാറ്റം വന്നു. അതേപോലെയാണ് അവിടെയും സംഭവിച്ചത്. ഹനുമാന് ആ ക്രെഡിറ്റ് കൊടുക്കാനായിട്ട്, തന്റെ ഭക്തൻ അത്രയും വീരനാണ് എന്ന് കാണിക്കാൻ വേണ്ടി. കൂടാതെ നമുക്ക് ഇപ്പോ റീസെന്റ് ഉള്ള അതായത് ഈ 500 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഉദാഹരണം പറയുമ്പോൾ, ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. അദ്ദേഹം
തിരുനാമം ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളിൽ മാത്രം കുറച്ചൊക്കെ സ്ഥലങ്ങളിൽ പ്രചരിപ്പിച്ചു. ലോകം മൊത്തവും പ്രചരിപ്പിക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ്? അത് തന്റെ ഭക്തനായിട്ടുള്ള ശ്രീല പ്രഭുപാദർക്ക് ആ ഒരു ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടി അദ്ദേഹം അത് ചെയ്യാതിരുന്നത്. കൂടാതെ ചൈതന്യ മഹാപ്രഭു ആകെ 8 ശ്ലോകങ്ങളെ എഴുതിയിട്ടുള്ളൂ. അത് ഏത് ശ്ലോകമാണ്? ശിക്ഷാഷ്ടകം. എന്നാൽ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി എത്ര ബുക്കുകളാണ് രചിച്ചതല്ലേ? നമ്മളിപ്പോ ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, പിന്നെ ഹരിഭക്തി വിലാസ്, അങ്ങനെ എത്ര ഗ്രന്ഥങ്ങളാണ് അവര് രചിച്ചത്. അപ്പോ ചൈതന്യ മഹാപ്രഭുക്ക് അതിന് പറ്റാഞ്ഞിട്ടാണോ? അല്ല, തന്റെ ഭക്തന്മാരായിട്ടുള്ള രൂപഗോസ്വാമി, സനാതന ഗോസ്വാമിമാർക്ക് ആ ഒരു ക്രെഡിറ്റ് കൊടുക്കാനാണ്. അപ്പോ എങ്ങനെയാണോ ഒരു മാതാപിതാക്കൾക്ക് തന്റെ മക്കള് ഉയർന്ന സ്ഥാനത്ത് നിൽക്കുമ്പോ മാതാപിതാക്കൾക്ക് സന്തോഷം കിട്ടുന്നത്, അതുപോലാണ് ഭഗവാൻ തന്റെ ഭക്തന്മാർക്ക് ആ ഒരു പ്രശസ്തിയും എല്ലാം കിട്ടുമ്പോ ഭഗവാൻ അതിൽ സന്തോഷിക്കുകയാണ്. അപ്പൊ ഭീഷ്മദേവരുടെ ആ ഒരു മഹത്വം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം യുധിഷ്ഠിരനെയും മറ്റുള്ള പാണ്ഡവരെയും കൊണ്ട് അവിടെ ചെല്ലുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ശരശയ്യയിൽ കിടക്കുകയാണ്. നമുക്കിവിടെ കാണാം, അദ്ദേഹം ശരശയ്യയിൽ കിടക്കുകയാണ്. തന്റെ അവസാനം ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കൊടുക്കാനും വേണ്ടി, ഭഗവാന്റെ ദർശനം ഭീഷ്മദേവർക്ക് കൊടുക്കാനും കൂടി വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ യുധിഷ്ഠിരനെയും മറ്റു പാണ്ഡവരെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഭീഷ്മർ എന്തുകൊണ്ടാണ് ദുര്യോധനന്റെ സൈഡിൽ നിന്ന് യുദ്ധം ചെയ്തത്? ഒരുപാട് എക്സ്റ്റേണൽ റീസൺസ് വരും. എന്നാൽ ഇവിടെ ഭീഷ്മദേവന്റെ ഒരു വീരരസത്തിലാണ് അദ്ദേഹം ഭഗവാനെ സേവ ചെയ്യുന്നത്. വീരരസം എന്ന് പറഞ്ഞാൽ ഭഗവാന് യുദ്ധം ചെയ്യാനായിട്ട് ഒരു ആഗ്രഹം. അപ്പൊ തന്റെ ഭക്തന്മാരെ വേണം തന്റെ എതിരായിട്ട് നിൽക്കാൻ. അപ്പോ അർജുനന്റെ വീര്യം കാണിക്കാനും, പിന്നെ ഭഗവാൻ നമുക്കറിയാം ആ ചക്രം കൊണ്ട് ഭീഷ്മദേവനെ വധിക്കാനായിട്ട് നിൽക്കുന്ന ആ ഒരു സന്ദർഭമൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ യുദ്ധത്തിന്റെ ഇടയില്. അപ്പോ ആ ഒരു വീരരസത്തിൽ ഭഗവാനെ സേവ ചെയ്യാനാണ് ഭീഷ്മദേവർ ദുര്യോധനന്റെ സൈഡിൽ നിന്നത്. കൂടാതെ അവിടെ നിൽക്കുമ്പോ ഭഗവാനെ നേരിട്ട് മുഖം കാണാൻ സാധിക്കുമല്ലേ? ഇപ്പൊ പാണ്ഡവരുടെ സൈഡിലാണ് നിൽക്കുന്നതെങ്കിൽ ഭഗവാനെ ശരിക്ക് കാണാൻ സാധിക്കില്ല. ഓപ്പോസിറ്റ് നിൽക്കുമ്പോഴാണ് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് എല്ലാവർക്കും ഒരു പാഠം കൊടുക്കുകയാണ്. എത്ര ശക്തിമാനാണെങ്കിലും, എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും, എത്ര വലിയ യോദ്ധാവാണെങ്കിലും, എത്ര ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും, ഇതൊക്കെ ഉണ്ടെങ്കിലും ഭഗവാൻ ധർമ്മത്തിന്റെ സൈഡിൽ നിന്നാലേ നമുക്ക് വിജയമുള്ളൂ. അപ്പൊ നമുക്കറിയാം ഭീഷ്മദേവൻ അർജുനനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം വളരെ വലിയ യോദ്ധാവാണ്. അർജുനനൊക്കെ വെറും കുട്ടിയാണ് ഭീഷ്മദേവരുടെ മുമ്പില്. ഭീഷ്മരുടെ മുമ്പിൽ അങ്ങനെ അർജുനന് ജയിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ എന്താണ് അർജുനന് വിജയം വരാൻ കാരണം? അവിടെ ഭഗവാൻ ധർമ്മത്തിന്റെ കൂടെയാണ്. ഭീഷ്മർ അധർമ്മത്തിന്റെ കൂടെയാണ് നിന്നത്. അധർമ്മത്തിന്റെ സൈഡിൽ നിന്ന് നമ്മൾ എത്ര വലിയ ശക്തിശാലിയാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ കേമനാന്ന് പറഞ്ഞാലും നമുക്ക് വിജയം ഉണ്ടാകില്ല. ആ ഒരു പാഠം കൂടി തരാനാണ് ഭീഷ്മദേവർ ആ ഒരു സൈഡിൽ നിന്ന്. അപ്പൊ നമുക്കറിയാം ഈ മഹാഭാരതത്തില് ഉള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്ന എല്ലാ കഥാപാത്രങ്ങളും അവരെല്ലാം ഒരു നാടകത്തിൽ അഭിനയിക്കുന്ന പോലെ അഭിനയിക്കുകയാണ്. ആ ഒരു തങ്ങളുടെ ആ കടമ ചെയ്യുകയാണ്. ഇതേപോലെ തന്നെ മറ്റൊരു ബ്രഹ്മാണ്ടത്തിൽ ഇപ്പൊ മഹാഭാരതം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം ബ്രഹ്മാണ്ടത്തിൽ. അപ്പൊ അവിടെയും ഇതേ ആൾക്കാർ പോയിട്ട് അവിടെ തകർത്ത് ആടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ശരിക്കുള്ള വാസ്തവമായിട്ടുള്ള കാര്യം. ഇപ്പൊ ഭീഷ്മദേവൻ മറ്റുള്ളവർക്ക് ഓരോ പാഠം തരികയാണ്. താൻ അധർമ്മത്തിന്റെ എത്ര വലിയ ശക്തിശാലിയാണെങ്കിലും അധർമ്മത്തിന്റെ സൈഡിലാണെങ്കിൽ അവിടെ വിജയം ഉണ്ടാകില്ല, തോൽവിയായിരിക്കും ഫലം. ഇങ്ങനെയൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ നമുക്ക് ഭീഷ്മദേവനെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇത്രയൊക്കെ ആയിട്ടും അവരുടെ കൂടെ നിന്നില്ലേ? അദ്ദേഹത്തിന് ഒരു വാക്ക് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് അദ്ദേഹത്തിന് പറഞ്ഞൂടെ? ഇങ്ങനെയൊക്കെ പല തെറ്റിദ്ധാരണ ഉണ്ടെങ്കിലും ഇദ്ദേഹം ശാരീരികമായിട്ട് കൗരവരുടെ കൂടെ ആണെങ്കിലും മാനസികമായിട്ട് അദ്ദേഹത്തിന്റെ ഹൃദയം എപ്പോഴും ആരുടെ കൂടാണ്? കൃഷ്ണന്റെ കൂടെയാണ്. അദ്ദേഹത്തിന് അനുകമ്പ മൊത്തവും പാണ്ഡവരുടെ കൂടെയാണ്. പക്ഷെ ശരീരം കൊണ്ട് അവിടെയാണെങ്കിലും അദ്ദേഹം ഭഗവാന്റെ
എല്ലാ ധർമ്മവും എല്ലാം പാലിക്കാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച വ്യക്തിയാണ്. അപ്പൊ ആ മനസ്സിലുള്ള ആ ശുദ്ധ ഭക്തിയെ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാനായിട്ട് കൃഷ്ണനും പാണ്ഡവരും അവിടെ ഭീഷ്മരുടെ അടുത്തെത്തുകയാണ്. അപ്പോ അവിടെ പാണ്ഡവരും കൃഷ്ണനും മാത്രമല്ല, മറ്റു ബ്രഹ്മ ഋഷികള്, രാജഋഷികള്, ദേവർഷികള്, എല്ലാരും, നാരദർ, വിശ്വാമിത്ര, ശുകദേവൻ, പരശുരാമൻ, അങ്ങനെ ഒരുപാട് മഹർഷിമാരും ഋഷിമാരും എല്ലാരും അവിടെ ഭീഷ്മദേവരുടെ ഉപദേശം കേൾക്കാനും ഭീഷ്മദേവരുടെ സ്തുതി കേൾക്കാനുമായിട്ട് അദ്ദേഹത്തിന്റെ ആ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മദേവരുടെ അടുത്ത് ചെന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാം വന്ന് നിൽക്കുമ്പോ സാധാരണ നമ്മളെ വീട്ടിലെ ഒരാള് ഗസ്റ്റ് വരുമ്പോ നമ്മൾ എങ്ങനെയാണ് അവരെ നല്ല രീതിയിൽ ക്ഷണിക്കും, ക്ഷണിച്ചിരുത്തി നമ്മൾ എന്തെങ്കിലും കഴിക്കാനും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഭീഷ്മദേവർ ഈ ഒരു അവസ്ഥയിലെ ശരശയ്യയിൽ കിടക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് ആർക്കും ഒന്നും നല്ല രീതിയിൽ സേവിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് അവരെ എല്ലാരെയും റിസീവ് ചെയ്യുന്നത്, വെൽക്കം ചെയ്യുകയാണ്. എല്ലാരെയും വെൽക്കം ചെയ്യുന്നത് വളരെ ബഹുമാനത്തോടു കൂടി നല്ല വാക്കുകൾ പറഞ്ഞാണ്, മധുരമുള്ള വാക്കുകൾ പറഞ്ഞ് അവരെ എല്ലാരെയും അവിടെ സ്വാഗതം ചെയ്യുകയാണ്, തന്റെ ആ മരണം കാത്തു കിടക്കുന്ന ഭീഷ്മദേവൻ. അപ്പൊ നമുക്ക് നോക്കാം 12ാമത്തെ ശ്ലോകം തൊട്ടാണ്. എൻ്റെ ഇതിന്റെ മലയാളം ഇല്ല, മലയാളം ഷെയർ ചെയ്യാൻ സാധിക്കില്ല. പകരം ഇത് വേദാബേസിൽ ഉള്ള 12 തൊട്ടുള്ള ശ്ലോകമാണ്. 32 തൊട്ടുള്ള ശ്ലോകങ്ങളുടെ മലയാളം ഉണ്ട്. ഈ 12 തൊട്ട് ഒരു 22 ശ്ലോകങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അത് മാത്രം ഇതിന്റെ ഇംഗ്ലീഷ് ആയിരിക്കും കാണാൻ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി, ഇതിപ്പോ ലൈവ് പോയിട്ടില്ലേ ഇതുവരെ? മാതാജി, ഹരേ കൃഷ്ണ. ഉണ്ടല്ലേ? ഇതില് ലൈവ് സ്ട്രീം കാണിക്കുന്നു മാതാജി. ഉണ്ട്. ഇല്ല, കുഴപ്പമുണ്ടായില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ശ്ലോകം നോക്കാം. അഹോ കഷ്ടം ന്യായം യത്യൂയം ധർമ്മനന്ദന ജീവിതും നർഹതാ ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭീഷ്മദേവർ എന്താണ് ഇവിടെ ആദ്യം അദ്ദേഹം ചെയ്യുന്നത്? തന്റെ കടമയായിട്ടുള്ള യുധിഷ്ഠിരനെ ഉപദേശിക്കുക എന്നുള്ള ഒരു കടമയാണ് അദ്ദേഹം ഇപ്പൊ ചെയ്യുന്നത്. അതിനുശേഷമാണ് ഭഗവാനോട് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ യുധിഷ്ഠിരനോട് ഇദ്ദേഹം പറയുന്ന ആദ്യത്തെ വാക്ക് തന്നെ അഹോ കഷ്ടം അഹോ ന്യായം അന്യായം. അഹോ കഷ്ടം അഹോ അന്യായം യത് യൂയാം ധർമ്മനന്ദന ജീവിതും നർഹതാ ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയ. ഇപ്പൊ എന്താ ഇവിടെ പറയുന്നത്? എന്ത് കഷ്ടമാണ് ഇക്കല്ലേ, ഇത് നമ്മുടെ പാണ്ഡവരുടെ ജീവിതം വളരെ കഷ്ടങ്ങൾ, ക്ലേശങ്ങൾ നിറഞ്ഞതായിരുന്നു. ധർമ്മരാജനായിട്ട് പോലും, ധർമ്മത്തിന്റെ കൂടെ നിൽക്കുന്ന വ്യക്തിയായിട്ട് പോലും അദ്ദേഹത്തിന് ഒരുപാട് കഷ്ടതകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. നമ്മൾ എന്തൊക്കെ കഷ്ടതകളാണെന്ന് കുന്തിദേവിയുടെ പ്രാർത്ഥനയിൽ നമ്മൾ കണ്ടു അല്ലെ? വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു ഭീമനെ, തീയിട്ട് കൊല്ലാൻ ശ്രമിച്ചു, ഈ 5 പേരെയും അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലാൻ ശ്രമിച്ചു, ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യാൻ ശ്രമിച്ചു, പല രീതിയിൽ ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരുപാട് കഷ്ടതകൾ അവരുടെ ജീവിതത്തിൽ, വനവാസത്തിന് പോകേണ്ടി വന്നു. അവർക്ക് അർഹിക്കുന്നത് പോലും കൊടുക്കാതെ ചതിയിലൂടെ ചൂതുകളിച്ച് അവരെ തോൽപ്പിച്ച് വനവാസം കൊടുത്തു. എന്നിട്ട് തിരിച്ചു വന്നപ്പോഴും അവരുടെ അടുത്ത് എന്താ പറയുന്നത്? ഞങ്ങളൊന്നും തരില്ല എന്ന് പറയും. അപ്പൊ ഇതെല്ലാം കഷ്ടതകളും, ധർമ്മരാജനായിട്ട് പോലും ഇത്രയും കഷ്ടതകളുടെ നടുവിലാണ്. എന്നിട്ടും എന്താണ്, ഈ കഷ്ടതയുടെ നടുവിലും നിനക്ക് നിൽക്കാൻ സാധിച്ചു. നിങ്ങൾ എല്ലാരും അതിനെ അതിജീവിച്ചു. എന്തുകൊണ്ടാണ് അതിജീവിച്ചത്? വിപ്രധർമ്മ അച്യുത ആശ്രയ. വിപ്രധർമ്മ അച്യുത ആശ്രയ. വിപ്രർ എന്ന് പറയുന്ന ആരാണ്? ബ്രാഹ്മണരുടെയും ധർമ്മത്തിന്റെയും അച്യുത ഭഗവാന്റെ, കൃഷ്ണന്റെയും ആശ്രയമുള്ളത് കൊണ്ട്, അവരുടെ എല്ലാരെയും ആശ്രയം, അവരെല്ലാരും സംരക്ഷണം ഉള്ളത് കൊണ്ട് എന്തൊക്കെ കഷ്ടതകൾ വന്നിട്ടും ക്ലേശങ്ങൾ വന്നിട്ടും ഇവർക്ക് അതിനെ പിടിച്ചു നിൽക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്ന് ഭീഷ്മദേവർ പറയുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ വിവർത്തനം ഒന്ന് മലയാളം ശ്രീമദ് ഭാഗവതം ഉള്ളവര് പർപ്പോട്ട് വായിക്കണ്ട, വിവർത്തനം വായിച്ചാൽ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. വിവർത്തനം. ഭീഷ്മദേവൻ പറഞ്ഞു,
ഓ ധർമ്മസ്വരൂപത്തിന്റെ പുത്രന്മാരായിരുന്നിട്ടും എന്ത് ഭയാനകങ്ങളായ ദുരിതങ്ങളും ഘോരമായ അനീതിയുമാണ് പരിശുദ്ധാത്മാക്കളായ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. അത്തരം കൊടിയ ദുരിതങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുമായിരുന്നില്ല. എന്നാൽ ബ്രാഹ്മണരാലും ഭഗവാനാലും ധർമ്മത്താലും നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. ഹരേ കൃഷ്ണ മാധവൻ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ആദ്യം തന്നെ അവരെ ഈ കഷ്ടതകൾ ഉണ്ടായാലും നിങ്ങൾ ആരുടെ ആശ്രയത്തിലാണ് എന്നുള്ള ഒരു ബോധ്യം യുധിഷ്ഠിരനോട് ഭീഷ്മദേവൻ കൊടുക്കുകയാണ് ചെയ്തത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സംസ്ഥിതേ തീർത്ഥേ പാണ്ഡു വൃഥാ ബാലാ പ്രജാവധൂ യുസ്മത്കൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താ തോകാവതി മുഹു. അപ്പൊ ഇവിടെ പറയുന്നത് കുന്തിദേവി ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. കുന്തിദേവി ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. എന്താണ് കഷ്ടതകൾ കുന്തിദേവി അനുഭവിച്ചത്? ചെറുപ്പത്തിൽ തന്നെ ഈ 5 കുട്ടികൾ ഉള്ളപ്പോൾ തന്നെ ഭർത്താവ് മരിച്ചു. അപ്പൊ ഈ 5 കുട്ടികളെയും നോക്കുന്ന ചുമതല, അവരെ വളർത്തിയെടുക്കാനായിട്ട് ഹസ്തിനാപുരത്തിൽ ചെന്നപ്പോഴോ അവിടെ മൊത്തവും ചുറ്റിനും ശത്രുക്കളാണ്. ആരും സഹകരിക്കുന്നില്ല. വളരെ കുറച്ചു പേര്, വിതുരരും ഭീഷ്മരും മാത്രം. ബാക്കി എല്ലാരും എങ്ങനെ ഇവരെ ഈ കുട്ടികളെ അപായപ്പെടുത്താമെന്നും എങ്ങനെ ഉപദ്രവിക്കാമെന്നും മാത്രം ചിന്തിക്കുന്ന ആൾക്കാരാണ് ചുറ്റുമുള്ളത്. എന്നാലും ദുര്യോധനനും ദുശാസനൻ, ശകുനി, കർണൻ ഇവരിൽ നിന്നെല്ലാം ആ കുട്ടികളെ വിധവയായിട്ടുള്ള ആ അമ്മയ്ക്ക് വിധവയായിട്ടുള്ള അമ്മ ഒരുപാട് കഷ്ടത അനുഭവിച്ചും അവരെ സംരക്ഷിച്ചു. കാരണം ഇവർക്കെല്ലാം ഈ ചുറ്റിനും ആക്രമിക്കാൻ വരുന്നവർക്കെല്ലാം ധൃതരാഷ്ട്രരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ധൃതരാഷ്ട്രർ സമ്മതിച്ചിട്ടുണ്ട് തന്നെയാണ് ദുര്യോധനനും ദുശാസനും ശകുനി, കർണൻ എല്ലാരും ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ ഇവരെല്ലാരും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവര് വളർന്നു കഴിയുമ്പോഴും എങ്ങനെ ഇവരെ ഉന്മൂലനം ചെയ്യാം എന്നുള്ള ചിന്ത മാത്രമേ ഇവർക്കുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതെല്ലാം ഓർമ്മിപ്പിക്കാം. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം ഒന്ന് പറയാമോ? ഹരേ കൃഷ്ണ. ശാന്തി മാതാജി. മഹായോദ്ധാവായ പാണ്ഡുവിന്റെ മൃത്യുവിനു ശേഷം വിധവയും 5 പുത്രന്മാരുടെ മാതാവുമായ എന്റെ സ്നുഷ കുന്തി വളരെയധികം വേദനകൾ അനുഭവിച്ചു. നിങ്ങൾ മുതിർന്ന ശേഷവും അവർക്ക് അനേകം യാതനകൾ നിങ്ങളുടെ പ്രവൃത്തികൾ മൂലം സഹിക്കേണ്ടതായി വന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പോ ഇതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം എന്താണ് ഭീഷ്മദേവർ പറയുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞത് ഈ ഒരുപാട് കഷ്ടതകളൊക്കെ നിങ്ങൾ അനുഭവിച്ചു. എത്ര കഷ്ടതകൾ അനുഭവിച്ചു. പക്ഷേ നിങ്ങൾ ആരെ സംരക്ഷണമായിരുന്നു? ധർമ്മത്താലും ബ്രാഹ്മണരും അച്യുതനാലും സംരക്ഷിക്കപ്പെട്ടു. കുന്തിദേവിയും അതുപോലെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. നിങ്ങളെ വളർത്തിയതിനും വളർന്നു കഴിഞ്ഞിട്ടും ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു. ഇനി അടുത്തത്, എന്തുകൊണ്ടാണ് ഇത്രയും കഷ്ടതകൾ നിങ്ങൾക്ക് വന്നത്? നമ്മൾ ഈ ഇത്രയും കഷ്ടതകൾ അനുഭവിക്കാനുള്ള കാരണം എന്താണ്? ഒരു കാരണമാണ് ഇവിടെ ഭീഷ്മദേവർ ഇവിടെ പറയുന്നത്. പല പല കാരണങ്ങളിൽ ഒരു കാരണം അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇതെല്ലാം കാരണം എന്താണ്? നമുക്കൊക്കെ ജീവിതത്തിൽ ചില സമയമൊക്കെ ദുർഘട കഷ്ടമായിരിക്കും. കഷ്ടതകൾ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഒന്ന് പുറകെ ഒന്നായിട്ട്. ചിലപ്പോൾ അസുഖങ്ങളായിട്ടും, ചിലപ്പം ജീവിതത്തിലെ മറ്റ് റിലേഷൻഷിപ്പില് ബന്ധങ്ങളുടെ പ്രശ്നമായിട്ടും, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഇവരടുത്തും പറയുകയാണ് യുധിഷ്ഠിരൻ, എന്തുകൊണ്ടാണ് ഇങ്ങനെ കഷ്ടതകൾ വരുന്നത്? അത് യുധിഷ്ഠിരനോട് പറയുന്നു ഭീഷ്മദേവർ. ആ ശ്ലോകം ആണ് നമ്മൾ അടുത്തത് കാണുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കാലകൃതം മന്യേ ഭവതാം ചായത് അപ്രിയം സപാലോ യദ്വശേ ലോകോ വായുർ ഇവ ഘനാവലേ. ഇവിടെ പറയുന്നത് ഈ കഷ്ടതകൾക്കെല്ലാം കാരണം എന്താണ്? കാലം, കാലാകൃതം, സമയമാണ്. എങ്ങനെയാണ്? അതിനൊരു ഉപമയും കൂടെ പറയുന്നുണ്ട്. അപ്പോ എങ്ങനെയാണോ
ഈ മേഘങ്ങളെല്ലാം കാറ്റാൽ അടിച്ച് പോകുന്നത്. അതുപോലെ ഇതുപോലെ നമുക്കിങ്ങനെ ഓരോ സമയം കാരണമാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. ഈ പ്രപഞ്ചം നല്ല കാലത്താലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓരോ പ്ലാനറ്റുകളും എല്ലാം ഇവിടുന്ന് ഇല്ലാതാവും പോകുന്നതും അതിനെല്ലാം നിയന്ത്രിക്കുന്നതും കാലമാണ്, അല്ലെ? സമയം എല്ലാത്തിനെയും നശിപ്പിക്കും. നമ്മള് വിശ്വരൂപത്തില് ഭഗവാന്റെ ആ വിശ്വരൂപം കാണിച്ച് കാലരൂപം കാണിക്കുമ്പോ നമ്മുടെ അർജുനൻ ചോദിക്കും, അങ്ങ് ആരാണ് എന്ന് ചോദിക്കും. അപ്പൊ എന്താ പറയുന്നത്? ഞാൻ കാലമാണ്, എല്ലാത്തിനെയും നശിപ്പിക്കുന്നു, അല്ലെ? നമുക്ക് എന്നും ഒരുപോലാണോ ഇരിക്കുന്നത്? നമ്മളെ ശരീരം തന്നെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ആരും വയസ്സാകാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ നമ്മുടെ മുടിയൊക്കെ നരയ്ക്കുന്നു, നമ്മളെ തൊലിയൊക്കെ ചുളുങ്ങുന്നു, നമ്മൾ വയസ്സാകുന്നു. ആരും ഈ ലോകത്ത് നിന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ മരണം നമ്മളെ കൊണ്ടുപോകുന്നു. ഒരു പൂവ് എടുത്താൽ തന്നെ ആ പൂവ് എന്നും ഒരുപോലെ ഇരിക്കുന്നില്ല, അത് വാടുന്നു, അവസാനം കരിഞ്ഞു പോകുന്നു. അപ്പൊ ഇതെല്ലാത്തിനും കാരണം എന്താ? സമയമാണ്. എന്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം കാലമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇതിന്റെ ട്രാൻസ്ലേഷൻ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആരും വായിക്കുന്നില്ല, ഞാൻ വായിക്കാം. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. എന്റെ അഭിപ്രായത്തിൽ ഇവയെല്ലാം സംഭവിക്കുന്നത് അനിവാര്യമായ കാലം നിമിത്തമാകുന്നു. മേഘങ്ങളെ കാറ്റ് വഹിച്ചുകൊണ്ട് പോകുന്നത് പോലെ കാലത്തിന്റെ നിയന്ത്രണത്തിന് വിധേയമായാണ് എല്ലാ ലോകങ്ങളിലെയും സകല മാനപ്പേരും നയിക്കപ്പെടുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാം നയിക്കപ്പെടുന്നത് ആ കാലത്തിന്റെ ഗതി അനുസരിച്ചാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭീഷ്മദേവൻ കാലത്തിനെ കുറിച്ച് പറഞ്ഞു, ഈ സമയത്തെ കുറിച്ച് പറഞ്ഞു. ഈ സമയം കാരണം, ഈ കാലം കാരണമാണ് നിങ്ങൾക്ക് ഈ കഷ്ടതകൾ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ ഭക്തന്മാരെ കാലം അനുഭവിക്കുവോ? ഇല്ല. പാണ്ഡവർ എന്ന് പറയുന്ന ഭക്തന്മാരാണ്. ഒരിക്കലും സമയം ഭക്തന്മാരെ ബാധിക്കുകയില്ല. അത് ശ്രീമദ് ഭാഗവതത്തിൽ 2-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. ആരാണോ നിരന്തരം ഹരികഥ കേൾക്കുന്നത്, ശ്രീമദ് ഭാഗവതത്തിലെയും ഭഗവത്ഗീതയിലും ഒക്കെ ഭഗവാന്റെ ഉപദേശങ്ങളും ഭഗവാന്റെ കഥകളും ഒക്കെ കേൾക്കുന്നത്, ആ വ്യക്തിയുടെ ജീവിത ദൈർഘ്യം ഒരിക്കലും കുറയില്ല. എത്ര സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയൊക്കെ ചെയ്താലും ആ വ്യക്തിയുടെ ജീവിത ദൈർഘ്യം കുറയില്ല. ജീവിതം അവസാനിക്കും. നമ്മളെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്? മരണത്തിന്റെ അടുത്തോട്ട് പോവുകയാണ്. പക്ഷെ അതെന്താ? ഭക്തന്മാര് മരിക്കില്ല എന്നാണോ? എന്താണ് ഇതിന്റെ അർത്ഥമെന്ന് പറയാൻ പറ്റുമോ? ശ്രീമദ് ഭാഗവതത്തിൽ 2-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നതാണ്, നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും ഭഗവാന്റെ കഥകൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ ജീവിത ലൈഫ് സ്പാൻ ഒരിക്കലും കുറയില്ല. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ഒക്കെ ചെയ്താലും കുറയില്ല എന്ന് പറയുന്നു. എന്നാൽ ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും മരണത്തിന്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതെന്താ? ഭക്തന്മാര് മരിക്കാതെ എന്നും ഒരേപോലെ ഇങ്ങനെ നിൽക്കുകയാണോ? ഹരേ കൃഷ്ണ. ഒന്നവർക്ക് മരണഭയമില്ല, 2 ആത്മാവ് മരിക്കുന്നില്ലല്ലോ. ഓക്കെ, ആത്മാവ് മരിക്കുന്നില്ല, പക്ഷെ വീണ്ടും അടുത്ത ശരീരത്തിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമല്ലോ. അപ്പൊ വീണ്ടും ജനനം മരണം. പ്രേമഭക്തിയിലെത്തിയാൽ പിന്നെ അവർക്ക് ജനനമില്ലല്ലോ. ഭക്തർക്ക് പ്രേമഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ അവര് ഭഗവാന്റെ അടുത്ത് പോവുകയാണ്. മാതാജി കുറെ ക്ലോസ് ആയിട്ട് എത്തി. അപ്പൊ കാരണം ഇവർ എന്തിലേക്ക് അടുത്തോട്ട് പോവുകയാണ്? ഓരോ ദിവസവും ഇപ്പൊ നമ്മളൊന്നും ആ ലെവലിൽ എത്തിയില്ല എങ്കിൽ പോലും നമ്മൾ എല്ലാ ദിവസവും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ട്, ഭാഗവതം വായിക്കുന്നു, നാമം ജപിക്കുന്നു, കൂടുതൽ കൂടുതൽ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നു, ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മൾ പഠിക്കുന്നു. നമ്മൾ ആ സമയമെടുത്ത്, ഇപ്പൊ ഭക്തിശാസ്ത്രിയൊക്കെ എടുക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ സമയമെടുത്ത് ഒരു കോഴ്സ് പഠിക്കുന്ന പോലെ അത്രയും എഫേർട്ട് ഇട്ട് നമ്മൾ പഠിക്കുകയാണ്, ശ്ലോകങ്ങൾ പഠിക്കുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിത ദൈർഘ്യം കുറയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കില്ല എന്നല്ല. എന്താണ്? നമ്മൾ ഓരോ ദിവസവും ഭഗവാന്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്ന ഓരോ സ്റ്റെപ്പും
ഭഗവാന്റെ ധാമത്തിലോട്ട് പോകുന്നത് അടുത്തടുത്ത് വരുവാണ്. അതായത് നമ്മള് നിരന്തരം മരണമില്ലാത്ത ഈ ശരീര നശിക്കാത്ത ആ ഒരു നമ്മുടെ യഥാർത്ഥ സ്ഥലമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭൗതികവാദികളാണെങ്കിലോ അവരെ സംബന്ധിച്ച് ഇത് ഓരോ ശരീരം ഇങ്ങനെ നശിച്ച് അടുത്ത ശരീരം എടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് അവരെ ഒരു മരണത്തിന്റെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭക്തന്മാര് ഭഗവാന്റെ അടുത്തോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, കൃഷ്ണനുമായിട്ട് അടുത്തോട്ട് പോവുകയാണ്. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭീഷ്മദേവർ ഇങ്ങനെയൊക്കെ പറഞ്ഞു എങ്കിലും സമയം കാരണമാണ് ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ പ്രശ്നം വരുന്നത് എന്ന് പറഞ്ഞാലും അദ്ദേഹം ശരിക്കും അതല്ല അർത്ഥമാക്കിയത്. അത് അടുത്ത ശ്ലോകത്തിൽ അദ്ദേഹം വ്യക്തമാക്കും. അപ്പൊ സമയം ഒരു കാലം, നമ്മളൊരു ഭൗതികവാദിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സമയം കൊണ്ട് ഇങ്ങനെ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ പഴുത്ത് വരുമ്പോ, നല്ല കർമ്മം ചെയ്തത് പഴുത്തു വരുമ്പോ നമുക്ക് നല്ല സുഖം അനുഭവിക്കും, ചീത്ത കർമ്മങ്ങളുടെ പഴുത്തു വരുമ്പോ നമുക്ക് കുറെ കഷ്ടതകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഈ സമയം കൊണ്ട് അത് മാറും. പക്ഷെ ഇവരാരാണ്? ഇത് ഭക്തന്മാരാണ്. യുധിഷ്ഠിരനും പാണ്ഡവരെല്ലാരും ഭക്തന്മാരാണ്. അപ്പൊ ഭക്തന്മാരെ സംബന്ധിച്ച് അവർക്ക് കർമ്മഫലമല്ല ഇതെല്ലാം. എന്താണ്? അവര് ഭഗവാന്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവരെ സമയം ബാധിക്കുന്നില്ല. അപ്പൊ അതേക്കുറിച്ച് അടുത്ത ശ്ലോകത്തില് നമ്മളെ ഭീഷ്മദേവർ പറയുന്നുണ്ട്, അത് വ്യക്തമാക്കുന്നുണ്ട് എന്താണ് കാരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ധർമ്മസുധോ രാജാ ഗതാപാനിർവൃതോ വൃകോദരാ കൃഷ്ണോ സ്ത്രീഗാന്ധീവം ചാപം സുഹൃത് കൃഷ്ണസ്തോ വിപത്. യത്ര ധർമ്മ തതോ രാജ സുധോ രാജ. ധർമ്മസുധോ, ധർമ്മസുധൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ധർമ്മരാജൻ. ധർമ്മരാജന്റെ സുധൻ, ധർമ്മരാജന്റെ മകൻ യുധിഷ്ഠിരൻ. അപ്പൊ യുധിഷ്ഠിരൻ, പിന്നെ ഗദാപാനിർ വൃകോദര. ആരാണ് വൃകോദരൻ? ഹനുമാൻ. ഗദാപാണി. അപ്പൊ ഗദയിൽ ഏന്തി നിൽക്കുന്ന ഭീമൻ. കൃഷ്ണ അസ്ത്രി ഗാന്ധീവം ചാപം. അപ്പൊ ഇവിടെ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കൃഷ്ണൻ നമ്മുടെ ഭഗവാൻ കൃഷ്ണനല്ല. ഇവിടെ അർജുനനെയാണ് കൃഷ്ണ എന്ന് വിളിക്കും. അർജുനനെ കൃഷ്ണ എന്ന് വിളിക്കും. പിന്നെ നമ്മുടെ പാഞ്ചാലിനെ ഇടയ്ക്ക് കൃഷ്ണ എന്ന് വിളിക്കും. അർജുനനെയാണ് കൃഷ്ണ. കൃഷ്ണസ്തു ഗാന്ധീവം ചാപം. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? കൃഷ്ണ എന്ന് പറയുന്ന അർജുനൻ എങ്ങനെയുള്ള അർജുനനാണ്? ഗാന്ധീവധാരി ആയിട്ടുള്ള അർജുനനുണ്ട്. എന്നാൽ സുഹൃത് കൃഷ്ണസ്തോ വിപത്. ഇതിനെല്ലാം ഉപരി ഇവരെല്ലാരും എന്താണ്? സുഹൃത്താണ് ഭഗവാൻ കൃഷ്ണൻ, അല്ലെ? അപ്പൊ വലിയ എക്സ്പേർട്ട് ആയിട്ടുള്ള ഗാന്ധീവധാരി ആയിട്ടുള്ള അർജുനൻ, ഗദയിൽ ഈ ഗദ കൊണ്ടുള്ള യുദ്ധത്തിൽ ഏറ്റവും കേമനായിട്ടുള്ളവനാണ് ഭീമൻ. പിന്നെ ധർമ്മരാജൻ, ധർമ്മത്തിന്റെ എല്ലാം പരിപാലിക്കുന്ന ധർമ്മരാജന്റെ മകനായ യുധിഷ്ഠിരൻ. ഇത്രയെല്ലാം ഉണ്ട്. അവര് ഭൗതികമായിട്ട് നോക്കുമ്പോഴും അവർക്ക് എല്ലാ ശക്തിയും ഉണ്ട്. എന്നാൽ അതിലെല്ലാം ഉപരി എന്താണ്? ഭഗവാൻ അവരുടെ ഏറ്റവും സുഹൃത്താണ്, ഏറ്റവും അവരുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവരുടെ എല്ലാം അഭ്യുദയകാംക്ഷിയായിട്ട് അവരുടെ കൂടെ ഭഗവാൻ തന്നെയുണ്ട്. അവരെപ്പോഴും ഭഗവാന്റെ കൂടെ എന്റെ കൂടെ ഉണ്ട്, അല്ലേ? അവര് കഴിക്കാനും ഉറങ്ങാനും അവരുമായിട്ട് സംസാരിക്കാനും ജോലി ചെയ്യാനും എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ട്. ഇത്രയും ഭഗവാൻ കൂടെ ഉണ്ടായിട്ട് പോലും അവർക്ക് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു, അല്ലേ? അപ്പോ ഈ സമയം എത്ര അത്ഭുതകരമാണ് ഈ സമയം എന്നാണ് ഇവിടെ ഭീഷ്മദേവർ പറയുന്നത്. കാരണം കൃഷ്ണൻ കൂടെ ഉണ്ടായിട്ടും ഇവർക്ക് ഇത്രയും കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ഭക്തന്മാരെ, ഇതുമെല്ലാം ഭഗവാൻ ഒരു പാഠം ഇതെല്ലാം നമുക്ക് സാധാരണ ജനങ്ങൾക്കുള്ള ഒരു പാഠമാണ്. നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോൾ എന്താണ് ശരിക്കുമുള്ള ഭക്തി ജീവിതം എന്നൊക്കെ നമുക്ക് കാണിച്ചു തരികയാണ് ഭക്തന്മാരുടെ ജീവിതത്തിലൂടെ.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഭക്തരായി എന്ന് പറഞ്ഞാൽ നമുക്കിനി ഒരു പ്രശ്നങ്ങളും വരില്ല, ഞാൻ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മുക്തയായി എന്നാണോ അർത്ഥം? അല്ല, കഷ്ടതകൾ വരും, ഭക്തന്മാർക്കും കഷ്ടതകൾ വരും. പക്ഷെ കഷ്ടതകളൊന്നും ഭക്തന്മാരെ അഫക്റ്റ് ചെയ്യില്ല. ഇപ്പൊ നമ്മുടെ അർജുനന്റെ കാര്യം തന്നെ എടുത്താൽ, അർജുനന്റെ കൂടെ കൃഷ്ണനുണ്ട്, എന്നിട്ടും തന്റെ മകൻ അഭിമന്യു മരിച്ചു. പിന്നെ കൂടെ കൃഷ്ണൻ ഉള്ളപ്പോൾ തന്നെയാണ് 5 മക്കളുടെ തലയറുത്ത അശ്വത്ഥാമാവ് തലയറുത്ത് കൊന്നത്. അപ്പോഴൊന്നും അർജുനൻ പറഞ്ഞില്ല, അയ്യോ കൃഷ്ണ, എന്റെ മക്കൾ മരിച്ചു പോയി എന്ന് പറഞ്ഞ് ഒന്ന് വിലപിക്കുകയോ നീ എന്റെ കൂടെ ഉണ്ടായിട്ട് എനിക്ക് എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. അതാണ് ഭക്തന്മാര്. നമുക്കാണെങ്കിലോ, നമ്മൾ ഇത്രയും നാമം ജപിച്ചു, എന്തെല്ലാം ചെയ്യുന്നു, ഞാൻ ഭാഗവതം വായിക്കുന്നു, ഇതൊക്കെ ചെയ്തിട്ടും എനിക്കെന്താ കൃഷ്ണ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ എല്ലാ ദിവസവും കംപ്ലൈന്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ. പക്ഷെ ഭക്തിയിൽ നമ്മൾ ഉയരുമ്പോ അതെന്താണ്, ഇതൊന്നും കഷ്ടതകളായിട്ട് തോന്നത്തില്ല, നമ്മുടെ കാഴ്ചപ്പാട് മാറും. അവിടെ അർജുനൻ ഇത്രയും കഷ്ടതകൾ ഉണ്ടായിട്ടും, ഞാൻ ഇത്രയും കഷ്ടതകൾ അനുഭവിച്ചല്ലോ കൃഷ്ണ, എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും കഷ്ടതകൾ വന്നെന്ന് ഒരിക്കലും ചോദിച്ചിട്ടില്ല. പാണ്ഡവരോ ആരും ചോദിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അത് നമ്മളിപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാ, നമ്മള് പല്ലെടുക്കാൻ പോകുന്നു. പല്ലെടുക്കാൻ പോകുമ്പോ എങ്ങനെയാണ്? ആദ്യം പല്ലെടുക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? ഡോക്ടർ എന്താ ചെയ്യുക പല്ലെടുക്കുന്നതിന് മുമ്പ്? മരവിക്കാനായിട്ട് ഇഞ്ചക്ഷൻ തരും. അനസ്തേഷ്യ തരും, നമുക്ക് അവിടെ മരവിപ്പിക്കും. അത് കഴിഞ്ഞിട്ടാണ് പല്ലെടുക്കുന്നത്. നമ്മൾ അറിയത്ത പോലും ഇല്ല, പല്ലെടുത്തതൊന്നും അറിയത്തില്ല. പിന്നെ അത് മാറാനായിട്ട് നമുക്ക് മരുന്ന്, വേദന ഇനി വരാതിരിക്കാനായിട്ട് പെയിൻ കില്ലേഴ്സ് ഒക്കെ നമുക്ക് തരും. പിന്നെ അതങ്ങ് ഉണങ്ങും, നമ്മൾ അറിയത്തില്ല ഇത് ഇവിടെ ഒരു വലിയ ഒരു മുറിവ് വന്നിട്ടാണ് ആ പല്ല് പോയത്. അതേപോലെ ഭക്തിയിൽ വരുമ്പോ നമുക്ക് ആ അനസ്തേഷ്യ കിട്ടും. ആ മരവിപ്പ്, നമുക്കിവിടെ പല്ല് എടുക്കുമ്പോൾ ഉള്ള മരവിപ്പ് പോലെ ഇങ്ങനെ കഷ്ടതകൾ വരുമ്പോൾ നമുക്കത് കഷ്ടതയായിട്ട് തോന്നത്തില്ല. ഈ ഒരു പല്ലെടുത്തപ്പോഴും നമ്മൾ പല്ലെടുത്തത് അറിയുന്നത് പോലും ഇല്ല. അതുപോലെയാണ് നമുക്ക് കഷ്ടതകൾ വരുമ്പോ അത് കഷ്ടതയായിട്ട് തോന്നില്ല, ഭഗവാൻ കൂടെ ഉണ്ടല്ലോ. അവരതൊക്കെ ഭക്തന്മാർക്ക് ഇതെല്ലാം നിസ്സാരമായിട്ട്, കാരണം ഭഗവാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ നിശ്ചയപ്രകാരം സംഭവിക്കുന്നതാണ്. അവർ ഈ കഷ്ടതകളെയൊക്കെ അതിജീവിക്കാനുള്ള ശക്തി ഭഗവാൻ കൊടുക്കുന്നുണ്ട്. കാരണം അവരെന്താണ് ചിന്തിക്കുന്നത്? എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്, ഭഗവാൻ അറിയാതെ എന്ത് സംഭവിക്കാനാണ്. ഇതിനെല്ലാത്തിനും നമ്മളുടെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷി ഭഗവാനാണ്. അപ്പൊ ഈ കഷ്ടതകളൊക്കെ എനിക്ക് എന്തോ വലുത് വരുന്നത്, ഭഗവാൻ അതിനെ കുറച്ചു തന്നു, ഇതെല്ലാം എന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. ഞാൻ പണ്ട് ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമായിട്ടാണ് എനിക്ക് ഇതൊക്കെ വരുന്നത്. അപ്പൊ ഞാൻ ഈ കഷ്ടതകളൊക്കെ അനുഭവിക്കണം, ഞാൻ അതിനെയൊക്കെ തരണം ചെയ്യണം. ഭക്തന്മാർ അതിനെ സ്വീകരിക്കും. ഞാൻ എന്റെ ഭക്തിയുത സേവനം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ കഷ്ടതകളൊക്കെ ജീവിതത്തിൽ വന്നു എന്ന് പറഞ്ഞ് നിർത്തിപ്പോകില്ല. അപ്പൊ ഭക്തിയിൽ വരുന്ന തുടക്കക്കാർക്ക് വരുന്ന പ്രശ്നമാണ്, ഒരു നാമമൊക്കെ ജപിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. നിർത്തിയിട്ട് പിന്നെ നാമവും ഇല്ല, ഒന്നുമില്ല, അപ്പോഴേ നിർത്തിയിട്ട് പോകും. എന്നാൽ ഭക്തിയിൽ നമ്മൾ കുറച്ച് ഉയരുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ്, ഭക്തിയുത സേവനം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഭഗവാനാണ് ഏറ്റവും വലിയ നമ്മുടെ അഭ്യുദയകാംക്ഷി. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം വന്നാലും അത് എന്റെ നല്ലതിന് വേണ്ടിയാണ് തരുന്നത്. ഭഗവാൻ ഒരിക്കലും നമ്മളെ വിഷമിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം ഇല്ല, നമ്മളെ ശുദ്ധീകരിപ്പിക്കുക, നമ്മളെ എത്രയും പെട്ടെന്ന് ഭഗവാന്റെ അടുത്ത് ചെല്ലാൻ ഭഗവാൻ കാത്തിരിക്കുകയാണ്. പക്ഷെ നമ്മളാണ് ഇങ്ങനെ ഇവിടുത്തെ ഇന്ദ്രിയ സുഖത്തിന്റെ പുറകെ പോയി ഇവിടെ തന്നെ കിടക്കാനായിട്ട് നമ്മുടെ കാമക്രോധങ്ങളൊക്കെ കൊണ്ട് ഇവിടെ നിൽക്കാൻ നോക്കുന്നത്. ഭഗവാൻ കാത്തിരിക്കുകയാണ്, എന്നാണ് വരിക. അത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോകുമ്പോ ചില ഫംഗ്ഷനിൽ ചെല്ലുമ്പോൾ അവരും കൂടെ വന്നിരുന്നെങ്കിൽ, നമ്മളെ ചില ബന്ധുക്കള് തൊട്ടടുത്തുള്ളവർ അവരൂടെ വന്നിരുന്നെങ്കിൽ എത്ര നല്ലതാണെന്ന് പറയുന്ന പോലെ, ഭഗവാൻ അവിടെ താമസിയിരുന്ന് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, അവര് പോയി ഭൗതിക ലോകത്ത് ആസ്വദിക്കാൻ പോയി, അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഭഗവാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ് നമ്മൾ വരാനായിട്ട്. അപ്പൊ നമുക്ക് ഈ കഷ്ടതകൾ വരാൻ ഒരിക്കലും ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മളെ കഷ്ടപ്പെടുത്താനൊന്നും. ഇതെല്ലാം നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്, നമ്മൾ ചെയ്തതിന്റെയാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെയ്തതിന്റെയാണ് കിട്ടുന്നത്. പക്ഷേ യുധിഷ്ഠിരൻ പോലുള്ള ഭക്തന്മാര്, പാണ്ഡവരെ പോലെ പറയുമ്പോ അവരെല്ലാം നമുക്ക് തരുന്ന പാഠങ്ങളാണ്. നമുക്ക് അവരെ ആ ഒരു മഹാഭാരതത്തിൽ കൂടെ ഭക്തന്മാരെങ്ങനെ ആയിരിക്കണം, ഭക്തന്മാർക്ക് ഇങ്ങനെ കഷ്ടതകൾ വരും, അപ്പോഴും അവരതെങ്ങനെ ഫേസ് ചെയ്തു, എപ്പോഴും ഭഗവാനെ കൂടെ കൊണ്ട് നടക്കുകയാണ്. അവരുടെ ഹൃദയത്തിലും കൂടെയും ഭഗവാനുണ്ട്. അപ്പൊ ധർമ്മത്തിന്റെ കൂടെയാണ് ഭഗവാൻ, എന്തൊക്കെ കഷ്ടതകൾ വന്നാൽ പോലും. അപ്പൊ ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ നിൽക്കുമ്പോ
ഇന്നത്തെ ഈ സമൂഹം എങ്ങനെയാണ്? കള്ളത്തരം ചെയ്യുന്നവർക്കേ നിൽക്കാൻ പറ്റൂ. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്കും നമ്മളെ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുന്ന എന്താ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്താലേ ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റൂ, അങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷെ ഭഗവാൻ ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞു തരുന്നത് ധർമ്മം എവിടാണോ അവിടെ ഭഗവാനുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കുമോ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് കഷ്ടതകളല്ലേ വരുന്നത്, അതുകൊണ്ട് ആ ധർമ്മത്തിന്റെ കൂടെ നിൽക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ എപ്പോഴും ഏത് രീതിയിൽ നിൽക്കണം, അതിനാണ് ശാസ്ത്രം. ശാസ്ത്രപ്രകാരം നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഭക്തന്മാരുടെ നിർദ്ദേശപ്രകാരവും പ്രഭുപാദർ നമുക്ക് എല്ലാ പർപ്പോട്ടിലും വ്യക്തമായിട്ട് ഇന്നത്തെ കാലത്തുള്ളപ്പോ എങ്ങനെയാണെന്നും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഭഗവാനെ കൂടെ പിടിച്ച് നിന്ന് നമ്മൾ സത്യത്തിന്റെ കൂടെ ശാസ്ത്രപ്രകാരം ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ കൂടെയുണ്ട്, എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് നമ്മളെ സംരക്ഷിക്കാനായിട്ട്. ഈ കഷ്ടതകളൊന്നും നമുക്കൊരു കഷ്ടതകളായിട്ട് തോന്നുകയേയില്ല. അപ്പോ അതാണ് നമുക്ക് ഈ ഒരു ശ്ലോകത്തില് ഭീഷ്മദേവരുടെ ആ ഒരു ഉപദേശത്തിന്റെ ആ ഉള്ളടക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഭക്തന്മാരുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ വരികയേയില്ല എന്നല്ല, അവർക്ക് അതൊന്നും ബാധിക്കില്ല. അവരാ ദുഃഖങ്ങളെയെല്ലാം സ്വീകരിച്ച് ഇത് ഭഗവാന്റെ കാരുണ്യമായിട്ട് കാണാനുള്ള ആ മനസ്ഥിതിയാണ് ഭക്തന്മാർക്കുള്ളത്. എല്ലാത്തിലും ഭഗവാന്റെ കൈ, ഏത് സാഹചര്യത്തിലും ഭഗവാന്റെ കൈയില്ലാതെ, ഭഗവാൻ സാങ്ഷൻ ചെയ്യാതെ ഒന്നും നടക്കില്ല. അപ്പൊ അതാണ് പാണ്ഡവർക്ക് ഈ കഷ്ടതകളൊക്കെ വരുന്നുണ്ടെങ്കിലും അവിടെ ഭഗവാൻ കൂടെയുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം സംഭവിക്കുന്നത് സമയമല്ല, കർമ്മവോ അല്ല. കാരണം ഇവര് ഭക്തന്മാരാണ്. ഇതെല്ലാം ഭഗവാന്റെ പ്ലാൻ ആണ്. അത് അടുത്ത ശ്ലോകത്തില് ഈ ഭീഷ്മദേവൻ വ്യക്തമാക്കും, ഇതെല്ലാം ഭഗവാന്റെ പ്ലാൻ ആണ് എന്ന്. അപ്പൊ ഈ ശ്ലോകത്തിന്റെ വിവർത്തനം ഒന്ന് വായിക്കാമോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കട്ടെ. ശ്രീദേവി മാതാജി. ഹരേ കൃഷ്ണ ഹരിബോൽ. വിവർത്തനം. എത്ര അതിശയകരമാണ് അനിവാര്യമായ കാലത്തിന്റെ സ്വാധീനം. കാലത്തെ പുറകോട്ട് ചലിപ്പിക്കുക അസാധ്യമാണ്. അന്യഥ ധർമ്മരാജാവിന്റെ പുത്രനായ യുധിഷ്ഠിരന്റെയും ഗദായുദ്ധത്തിൽ പ്രവീണനായ ഭീമന്റെയും ധനുർവിദ്യയിൽ നിപുണനായ ഗാണ്ഡീവധാരിയായ അർജുനന്റെയും സർവോപരി പാണ്ഡവരുടെ പ്രത്യക്ഷ അഭ്യുദയകാംക്ഷിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെയും സാന്നിധ്യത്തിൽ എങ്ങനെയാണ് വിപത്തുകൾ സംഭവിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യത്തിൽ എങ്ങനെ ഈ വിപത്തുകൾ സംഭവിക്കുന്നു, അതിന് ഉത്തരം അദ്ദേഹം ഇതും പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി യസ്യ കർഹിചിത് രാജൻ പുമാൻ വേദാവിദീപ്സിതം യത് വിജിജ്ഞാസയാ യുക്താ മുഹ്യന്തി കാവയോപിഹി. അപ്പൊ ഇവിടെ എന്താ പറയണ്ടേ? ഓ രാജാവേ, ഇതെല്ലാം ഭഗവാന്റെ പ്ലാൻ ആണല്ലേ, ഇതെല്ലാം ഭഗവാന്റെ കളിയാണ്. ഈ കഷ്ടതകളെല്ലാം ഭഗവാൻ തരുന്നതാണ്. ആ ഭഗവാന്റെ എന്താണ് ഭഗവാന്റെ നിശ്ചയം എന്നുള്ളത് ഒരു യോഗിക്കും ഒരു ഫിലോസഫറിനും ആർക്കും മനസ്സിലാവില്ല. എല്ലാരും ഇത് തല പുകയ്ക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പൊ ഇവിടെ വ്യക്തമാക്കുകയാണ് ഈ കഷ്ടതകളൊക്കെ വരാനുള്ള കാരണം എന്താ പണ്ട് ചെയ്ത പാപകർമ്മത്തിന്റെയോ സമയത്തിന്റെയോ ഒന്നും അല്ല, ഇതെല്ലാം ഭഗവാന്റെ കളിയാണ്, ഭഗവാന്റെ നിശ്ചയമാണ്. നീ ഇന്നിപ്പോ രാജാവാകുന്നതും അതും ഭഗവാന്റെ നിശ്ചയമാണ്. യുദ്ധത്തിന് മുമ്പ് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നതും ഭഗവാന്റെ നിശ്ചയമാണ്. ഈ യുദ്ധത്തില് ഇത്രയും ആൾക്കാർ മരിച്ചതും ഭഗവാന്റെ നിശ്ചയമാണ്. എന്താ നമ്മൾ ഭഗവത്ഗീതയിലെ ശ്ലോകം ഉണ്ടല്ലോ, അർജുനന്റെ അടുത്ത് എന്താ പറയുന്നത്? ഇവരെല്ലാം നേരത്തെ മരിച്ചു കഴിഞ്ഞു, നീ വെറും ഒരു നിമിത്തം മാത്രം ഭവസവ്യസാചി എന്ന് പറയുന്നില്ലേ, നീ ഒരു നിമിത്തം മാത്രമാണ്. അതേപോലെയാണ് ഇവിടെ പറയുന്നത്, നീ ഒരു നിമിത്തം മാത്രമാണ്. ഇവിടെ ഇത്രയും ആൾക്കാർ മരിക്കാനുള്ള കാരണം നീ രാജാവാകാൻ വേണ്ടി നീ പാപം ചെയ്തിട്ടൊന്നുമല്ല. നിന്റെ കൂടെയുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ നിശ്ചയമാണ് ഇതെല്ലാം. അദ്ദേഹം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. നീ രാജാവാകുന്നതും അദ്ദേഹത്തിന്റെ നിശ്ചയം, ഇത്രയും ആൾക്കാർ മരിക്കുന്നതും അദ്ദേഹത്തിന്റെ നിശ്ചയം, എല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്. അത് ഒരു ഉദാഹരണം നമ്മൾ പറയുമ്പോ, ഒരു പേപ്പറും പേനയും. അപ്പൊ നമ്മൾ ഒരു ഒപ്പിട്ടു, പേപ്പറിൽ ഒപ്പിട്ടു. പേപ്പറിൽ ഒപ്പിടുന്നത് പേനയാണോ പേപ്പറാണോ? പേപ്പറും പേനയും ഉണ്ട്, അതിനകത്ത് ഒരു ഒപ്പുണ്ട്.
പേപ്പറിൽ ഒരു ഒപ്പുണ്ട്. അപ്പൊ പേപ്പറിൽ ഒപ്പ് വന്നത് പേപ്പർ ഇട്ടതാണോ പേന ഇട്ടതാണോ? പിന്നെ പേനയ്ക്ക് വ്യക്തി തന്നെ ഇടാൻ ഇട്ടതാണ്. പറ്റുമോ? അതിന് പിന്നിൽ വ്യക്തി ആരുണ്ട്? ഇട്ടതാണ്. വ്യക്തി. ഒരു വ്യക്തി, ഇതിന് പിന്നിൽ ഒരാളുണ്ട്. അതാണ് നമ്മൾ കാണുമ്പോ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു, ആ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോ ഇങ്ങനെ സംഭവിച്ചല്ലോ. ഇപ്പൊ യുധിഷ്ഠിരന്റെ കാര്യം എടുക്കുമ്പോ ഞാൻ ഇത്രയും യുദ്ധത്തിന് മുതിരുന്നത് കൊണ്ടല്ലേ ഇത്രയും പേര് മരിച്ചത് എന്ന് തോന്നും. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരുണ്ട്? ഇപ്പൊ ഈ പേപ്പറും പേനയും പോലാണ്. ഇപ്പൊ ഈ യുദ്ധം എന്ന് പറയുന്ന ഒരു പേപ്പറും പേന എന്ന് പറയുന്ന യുധിഷ്ഠിരനും ആണെങ്കിൽ ഈ യുധിഷ്ഠിരനും ഈ യുദ്ധവും കാരണമാണോ ഇതൊക്കെ സംഭവിച്ചത്? അല്ല, ഇതിന് പിന്നിൽ ഭഗവാന്റെ നിശ്ചയമുണ്ട്. അതാണ്, ഭഗവാനാണ് എല്ലാത്തിന്റെയും ആ പ്ലാൻ, അത് ഭഗവാന്റെയാണ്. അപ്പൊ ഇതിൽ പറയുന്നുണ്ട്, മുഹ്യന്തി കവയോ വിഹി. ഏത് കവിയാണെങ്കിലും ഫിലോസഫേഴ്സ് ആണെങ്കിലും അവർക്കൊന്നും, ഈവൻ ദേവന്മാർക്കോ മഹാദേവനോ ബ്രഹ്മാവിനോ ആർക്കും മനസ്സിലാകില്ല ഭഗവാന്റെ പ്ലാൻ എന്താണ് എന്ന്. അപ്പോ ഇവിടെ ഈ ഒരു വാക്കില് നമ്മള് ഭീഷ്മദേവൻ യുധിഷ്ഠിരനെ സമാധാനിപ്പിക്കുക. അതുകൊണ്ട് നീ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരൊക്കെ മരിച്ചത് നീ കാരണമൊന്നും അല്ല. നീ ഒരു പാപവും ചെയ്തിട്ടില്ല. ഇതെല്ലാം ആ പരമദിവ്യോത്തമ പുരുഷന്റെ നിശ്ചയമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ വിവർത്തനം ഒന്ന് വായിച്ചു കൊടുക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹേ രാജാവേ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പദ്ധതിയെ കുറിച്ച് അറിയാൻ ആർക്കും കഴിവില്ല തന്നെ. മഹാ തത്വചിന്തകന്മാർ ഇത് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുന്നുവെങ്കിൽ തന്നെയും അവർ വ്യാമോഹിതരായി തീരുന്നു. അതെ, തത്വചിന്തകന്മാരാണെങ്കിൽ പോലും എല്ലാരും വ്യാമോഹത്തിൽ പെടുകയാണ്. ആർക്കും അദ്ദേഹത്തിന്റെ പ്ലാൻ എന്താണ് എന്ന് മനസ്സിലാക്കില്ല. എന്താണ് അദ്ദേഹത്തിന്റെ പദ്ധതി, ഭഗവാന്റെ പദ്ധതി എന്താണെന്ന് മനസ്സിലാകില്ല എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാദിദം ദൈവതന്ത്രം യവസ്യ ഭരതാർഷഭ തസ്യാനുവിഹിതോ അനാഥ നാഥ പാഹി പ്രജാപ്രഭോ. അപ്പൊ എന്താണ്? ഓ ഭാരത യുധിഷ്ഠിര, ഇതെല്ലാം അദ്ദേഹത്തിന്റെ പദ്ധതിയാണ്. ഓ യുധിഷ്ഠിര മഹാരാജൻ, രാജാവേ, ഇതെല്ലാം ഭഗവാന്റെ പദ്ധതിയാണ്. അതുകൊണ്ട് നീ ഭഗവാന്റെ പദ്ധതി അനുസരിച്ച് ഭരിച്ചോളൂ. അതനുസരിച്ച് എന്താണോ ഭഗവാന്റെ പദ്ധതി അതനുസരിച്ച് നീ പ്രവർത്തിക്കുക. അദ്ദേഹം ആഗ്രഹിക്കുന്ന എന്താണ്? യുധിഷ്ഠിരൻ രാജാവാകണമെന്നാണ്. ദുര്യോധനൻ രാജാവാകാനല്ല ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന് തന്റെ ഭക്തന്മാര് രാജാവാകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ നമ്മുടെ ലോകം കലിയുഗത്തിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഭൗതികമായിട്ട് ഉള്ള വ്യക്തികളാണ് ഇപ്പം നമ്മളെ എല്ലായിടത്തും ഭരിക്കുന്നത്. പക്ഷെ അവര് നിലനിൽക്കുവോ? എന്നും അവര് തന്നെ ആയിരിക്കുവോ? ഇല്ല. ഓരോ ഇലക്ഷൻ വരുമ്പോഴും ആളുകൾ മാറിക്കൊണ്ടേയിരിക്കും. ഒന്നും പെർമനന്റ് അല്ല. ഭഗവാൻ അത് മാറ്റും. ഭഗവാൻ ഒരുപാട് നാൾ നിർത്തുന്ന ആരായിരിക്കും? ഭഗവാന്റെ ഭക്തന്മാരെയാണ് ഭഗവാൻ ഒരുപാട് നാൾ നിർത്തുന്നത്. അല്ലാത്തവരെ, ഭൗതികമായിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോ അതുകൊണ്ട് ഭഗവാൻ കുറെ നാള് ധൃതരാഷ്ട്രമൊക്കെ നിന്നു. പക്ഷെ ഭഗവാൻ ആഗ്രഹിക്കുന്ന ആരാണ്? നീ ഇവിടെ രാജാവാകണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോ ഭക്തന്റെ ഉദ്ദേശം എന്താണ്? ഭക്തർ ഭഗവാൻ എന്ത് പറയുന്നോ അതിനെ സ്വീകരിക്കുക. അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കണ്ട് അതിനെ സ്വീകരിക്കുക. അപ്പൊ ഭീഷ്മദേവർ ഇവിടെ ഉപദേശിക്കുകയാണ് പാണ്ഡവരെ, എന്താണ്? നിങ്ങളുടെ കടമയാണ് ഇത്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് ഇവിടെ രാജ്യം ഭരിക്കുക എന്നുള്ളത് ഭഗവാന്റെ നിർദ്ദേശം ആയിട്ട് സ്വീകരിച്ച് ഒരു മടിയും കൂടാതെ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങൾ അത് സ്വീകരിക്കണം എന്നാണ് ഭീഷ്മദേവർ ഇവിടെ ഉപദേശിക്കുന്നത്. അപ്പൊ ഇതോടുകൂടി ഈ 12 തൊട്ട് 17 വരെയുള്ള ശ്ലോകങ്ങളാണ് യുധിഷ്ഠിരനെ ഇദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നത്. ഇനി അടുത്ത 18 മുതലുള്ള ശ്ലോകങ്ങളില് ഭഗവാനെ പ്രകീർത്തിക്കുന്നതാണ്. പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് വ്യക്തമാക്കി തരുന്ന ചില ശ്ലോകങ്ങളാണ് ഭീഷ്മദേവർ അടുത്തത് പറയുന്നത്. അപ്പൊ ഇതിന്റെ ട്രാൻസ്ലേഷൻ വായിച്ചോളൂ മാതാജി. മാതാജി ഞാൻ വായിക്കട്ടെ. മാതാജി വായിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹേ ഭാരതവംശ ശ്രേഷ്ഠ യുധിഷ്ഠിര,
ഈ സംഭവിച്ചതൊക്കെ ഭഗവാന്റെ പദ്ധതികൾക്കനുസരിച്ചാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭാവനാതീതമായ ഭഗവാന്റെ ഈ പദ്ധതികൾ മാനിച്ച് അങ്ങ് അവയെ പിന്തുടരണം. ഇപ്പോൾ അങ്ങാണ് ഭഗവാനാൽ നിയമിതനായ ഭരണാധികാരി. എന്റെ പ്രിയ രാജാവേ, നിരാൽപരായ പ്രജകളെ അങ്ങ് ശ്രദ്ധാപൂർവം പരിരക്ഷിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നീ രാജാവാകണം, ഭഗവാന്റെ പദ്ധതിയാണ്, അത് നീ സ്വീകരിക്കണം എന്ന് ഭീഷ്മദേവർ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത 18ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷ വേ ഭഗവാൻ സാക്ഷാത് ആദ്യോ നാരായണ പുമാൻ മോഹയൻ മായയാ ലോകം ഗുധശ്ചാരതി വിഷ്ണു വൃഷ്ണിഷു. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാന്റെ അചിന്ത്യമായ ശക്തികളെ കുറിച്ച് പറയുന്നു. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. ഇപ്പൊ ഭീഷ്മദേവർ പറയാണ്, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ കൃഷ്ണനുണ്ടല്ലോ, ഇദ്ദേഹം ആരാണ്? സാക്ഷാത് ഭഗവാനാണ്, പരമ ദിവ്യോത്തമ പുരുഷൻ, നാരായണന്റെ ഉറവിടമാണ് അദ്ദേഹം. ഫസ്റ്റ് നാരായണ, ആദ്യത്തെ നാരായണൻ എന്ന് പറയുന്ന നാരായണന്റെ ഉറവിടം ആരാണ്? കൃഷ്ണനാണ്. അപ്പോ നമുക്ക് ഇതൊരു തെളിവാണ്. നാരായണൻ കൃഷ്ണനിൽ നിന്നാണ് വന്നതെന്ന് എങ്ങനെ അറിയാം? ഭീഷ്മദേവരുടെ ഈ പ്രാർത്ഥനയിൽ തന്നെയുണ്ട്. എന്താണ്? നാരായണൻ, ആദ്യത്തെ നാരായണൻ, അതായത് ഇതിന്റെ എല്ലാം ഉറവിടമായിട്ടുള്ളതാണ് ഭഗവാൻ കൃഷ്ണൻ എന്ന്. ഇപ്പൊ ഭീഷ്മദേവൻ ഇവിടെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് എന്തെല്ലാം പല പല അവതാരങ്ങളുണ്ട്. പുരുഷാവതാരങ്ങൾ ഏതാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, പിന്നെ ഗുണാവതാരം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, ലീലാവതാരം വരുന്നുണ്ട്, ശക്തി ആവേശ അവതാരം വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് അവതാരങ്ങൾ. എല്ലാത്തിന്റെയും ഉറവിടം എന്താണ്? അതെല്ലാം ഭഗവാൻ കൃഷ്ണനാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് വരുന്നു. പക്ഷെ എന്താ, അദ്ദേഹം എങ്ങനെയാണ് നടക്കുന്നത്? ഒരു സാധാ മനുഷ്യനെ പോലെ, വൃഷ്ണികുലത്തില് ഒരു മനുഷ്യനെ പോലെ വരുന്നു. അപ്പൊ സാധാരണ ആൾക്കാർക്ക് എന്താണ്? അവരെല്ലാരും വ്യാമോഹിതരായി പോകും. അവരൊന്നും ഭഗവാനായിട്ട് സ്വീകരിക്കത്തില്ല. പക്ഷേ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇങ്ങനെ സാധാരണ മനുഷ്യനെ പോലെയൊക്കെ വൃഷ്ണികുലത്തിൽ ഇങ്ങനെ വന്ന ഈ വ്യക്തി ആരാണ്? എല്ലാത്തിന്റെ ഉറവിടമായിട്ടുള്ള ഭഗവാൻ സാക്ഷാത് പരമദിവ്യോത്തമ പുരുഷനാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. അത് സാധാ ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ദിവ്യത്വം മനസ്സിലാവുകയില്ല. അത് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ, 9ാമത്തെ അധ്യായത്തിലാന്ന് തോന്നുന്നു. അതാണ് മൂഢ എന്ന് പറയുന്ന, അവജാനന്തി മാ മൂഢ, അല്ലെ? മൂഢന്മാർക്ക് ഭഗവാനെ മനസ്സിലാവില്ല, സാധാ മനുഷ്യനായിട്ടേ കാണത്തോളൂ. മഹാജന്മാർക്കേ അറിയത്തോളൂ അദ്ദേഹത്തിന്റെ കീർത്തിയെ കുറിച്ച്. ഈ ഒരു എന്താ ഇങ്ങനെ ഉള്ള ആ ഒരു വ്യാമോഹം എന്തുകൊണ്ടാണ്? വ്യാമോഹിക്കാനുള്ള കാരണം ഇത് ഭഗവാനാണെന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും അല്ല ഭഗവാൻ ചെയ്യുന്നത്. ഭഗവാൻ എന്ന് പറയുമ്പോൾ എല്ലാരും എന്താണ്? ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ആർക്കും തൊടാൻ സാധിക്കില്ല, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു എന്ന് ചിന്തിക്കും. പക്ഷെ ഇവിടെ നമ്മളൊക്കെ ഭഗവാൻ എന്തൊക്കെ ചെയ്യുന്നു? ഗോപിമാരുടെ കൂടെ ഗോപിമാരുടെ വീട്ടിൽ പോയി വെണ്ണ കക്കുന്നു. ഭഗവാൻ വെണ്ണ കക്കുവോ? പരമദിവ്യോത്തമ പുരുഷൻ എങ്ങനെയാ വെണ്ണ കക്കുക? വെണ്ണ കക്കുന്നു, അവരുടെ ഡ്രസ്സ് മോഷ്ടിക്കുന്നു, ഗോപന്മാരുമായിട്ട് കളിക്കുന്നു, അവരുടെ തോളെ കൈയിട്ട് ഇരിക്കുന്നു. ചിലപ്പോ അവര് തോളെ കയറി ഒരു എന്താ ഒളിച്ചു കളിക്കുന്നു, തോളെ കയറി ഇരിക്കുന്നു. ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് ഭഗവാൻ ചെയ്യുന്നത്? അതുകൊണ്ട് ഇതൊരു സാധാ മനുഷ്യനായിട്ട്, അല്ലെ എന്തോ ശക്തിയൊക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നു. ആ ഒരു തെറ്റിദ്ധാരണ മനുഷ്യരിൽ ഉണ്ടാകുന്നു. പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു എന്ന് പറഞ്ഞ് ഇതാരാണ്? ഇതെല്ലാം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. എല്ലാരും ഈ കാര്യങ്ങളാണ് പറയുന്നത്. വെണ്ണ കക്കുന്നുണ്ടല്ലോ, ഗോപിമാരുടെ വേഷം മോഷ്ടിക്കുന്നു, ഇതൊക്കെ പറയും. എന്നാൽ മാനുഷികമായിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താണ്? ഗോവർദ്ധനം ഉയർത്തിയിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ എത്ര അസുരന്മാരെ വധിച്ചിട്ടുണ്ട്, അസുര നിഗ്രഹം ചെയ്തു, വിശ്വരൂപം കാണിച്ചു. ഇതൊന്നും ആരും കാണുന്നില്ല. എല്ലാരും ഇതുപോലത്തെ സാധാ മനുഷ്യര് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ട് അവരെല്ലാം വ്യാമോഹിതരായി പോവുകയാണ്. പക്ഷെ ശുദ്ധ ഭക്തർക്കറിയാം എന്ത്? ഈ മഹാജന്മാര്
പാതയായിരിക്കും പിന്തുടരുക. ഒരു മഹാജനാണ് നമ്മുടെ ഭീഷ്മദേവർ. അവർക്ക് മനസ്സിലായി ഭഗവാന്റെ ആ പരമ ദിവ്യോത്തമനാണ്, പരംപുരുഷനാണ് ഭഗവാൻ കൃഷ്ണൻ എന്ന് മഹാജന്മാർക്ക് മനസ്സിലായി. അപ്പൊ ശുദ്ധഭക്തന്മാർ ആ മഹാജന്മാരുടെ പാത പിന്തുടരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ശ്ലോകത്തില് ഭീഷ്മദേവർ അത് വ്യക്തമാക്കുന്നു, ഈ നിൽക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ വിവർത്തനം ഒന്ന് വായിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ ശ്രീകൃഷ്ണൻ ഭാവനാതീതനായ യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷനല്ലാതെ മറ്റാരുമല്ല. ആദിനാരായണനും പരമ ആസ്വാദകനും അദ്ദേഹമാകുന്നു. എന്നാൽ സ്വസൃഷ്ടിതമായ ശക്തിയാൽ നമ്മെ വിഭ്രമിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വൃഷ്ണികുലത്തിൽ നമ്മളിൽ ഒരുവനെ പോലെ ചരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിൽ ഒരുവനെ പോലെ ഇങ്ങനെ ചലിക്കുമ്പോ എന്താ വിചാരിക്കുക, എല്ലാരും വ്യാമോഹിതരായി പോകുന്നു. ഇതും കൂടെ വായിച്ചോളൂ മാതാജി. ഇതിന്റെ ശ്ലോകം ഞാൻ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യാതമം ശിവ ദേവർഷി നാരദ സാക്ഷാത് ഭഗവാൻ കപിലോ നൃപ. ഹരേ കൃഷ്ണ. ഹേ രാജാവേ, ശിവൻ, ദേവർഷി, നാരദൻ, ഭഗവത് അവതാരമായ കപിലൻ എന്നിവരെല്ലാം അതീവ രഹസ്യമായ ഭഗവത് മഹാത്മ്യങ്ങൾ നേരിട്ടറിയുന്നവരാണ്. ഹരേ കൃഷ്ണ. ഭഗവത് മഹാത്മ്യങ്ങൾ നേരിട്ട് അറിയുന്നവരെ കുറിച്ച് ഇവിടെ ഭീഷ്മദേവർ പറയുന്നു. യം മന്യസേ മാതുലേയാം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവം ദൂതം സുഹൃദാ തഥ സാരഥിം. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹേ രാജാവേ, ഏതൊരു വ്യക്തിയെയാണോ അറിവില്ലായ്മ നിമിത്തം മാത്രം മാതുലപുത്രനെന്നും ഉറ്റ സുഹൃത്തെന്നും അഭ്യുദയകാംക്ഷിയെന്നും ഉപദേഷ്ടാവെന്നും ദൂതനെന്നും ഹിതകാരിയെന്നുമൊക്കെ അങ്ങ് കരുതി പോന്നത്, അദ്ദേഹം തന്നെയാണ് പരമ ദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ. ഹരി ബോൾ. അപ്പോ ഈ 18 മുതൽ 20 വരെയുള്ള ആ ശ്ലോകത്തില് പരമദിവ്യോത്തമ പുരുഷനാണ് നിന്റെ കൂടെ നിൽക്കുന്നത്, നിന്റെ സുഹൃത്തായിട്ടും അഭ്യുദയകാംക്ഷിയായിട്ടും ദൂതനായിട്ടും എല്ലാം നിൽക്കുന്ന ആള്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ വ്യക്തി ആരാണ്? അത് പരമദിവ്യോത്തമ പുരുഷനാണ്. അത് തത്വചിന്തകർക്കൊന്നും മനസ്സിലാകില്ല. സാധാരണ ജനങ്ങൾക്കെല്ലാം ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം ഓരോ ലീലകൾ കാണിക്കുന്നത്. സാധാ ഒരു മനുഷ്യനെ പോലെ ഇവിടെ ഇറങ്ങി വന്ന് കൃഷ്ണകുലത്തിൽ ജനിച്ച് ഇങ്ങനെ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഡൗട്ട് തോന്നും, ഇത് ഭഗവാനാണോ? അപ്പോ ഇവിടെ എന്താണ് ഭീഷ്മദേവർ പറയുന്നത്? അത് സ്ഥാപിക്കുകയാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ കസിനാന്നൊക്കെ കാണുന്നുണ്ടല്ലോ, ആ കസിൻ അല്ല, കസിനായിട്ട് നിൽക്കുന്ന ഈ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാത്മനാ സമോദൃശോ ഹി അദ്വയസ്യാനഹംകൃതേ തത്കൃതം മതിവൈഷമ്യം നിരവധ്യസ്യ ന ക്വചിത്. അപ്പൊ ഇവിടെ പറയുന്നു, ഈ വ്യക്തിയാണ് എല്ലാവരുടെയും ഉള്ളില് പരമാത്മാവായിട്ട് നിൽക്കുന്നത്, എല്ലാവരോടും കാരുണ്യമുള്ളവൻ. അദ്ദേഹം ഒരേ ഒരാളെ ഉള്ളൂ. ഭഗവാൻ എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് ഒരുപാട് വിസ്തരണങ്ങൾ ഉണ്ടെങ്കിലും ഒറിജിനൽ ആയിട്ട് ഭഗവാൻ എന്ന് പറയുന്ന ആരാണ്? അത് കൃഷ്ണൻ തന്നെയാണ്. അദ്ദേഹത്തിന് അഹങ്കാരമില്ല. സാധാരണ അങ്ങനെയുള്ള വ്യക്തിയെ ഒരിക്കലും നമ്മൾ ഒരു സാധാരണ വ്യക്തിയായിട്ട് കാണരുത് എന്നും കൂടെ ഭീഷ്മദേവർ ഇവിടെ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇത് വായിച്ചോളൂ മാതാജി. ഞാൻ വായിക്കട്ടെ? വേറെ ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി വായിച്ചു. പരമദിവ്യോത്തമ പുരുഷനാകയാൽ ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുകയും ഏവരിലും ഒരുപോലെ കൃപയുള്ളവനും വ്യാവർത്തനത്തിന്റെ മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നു. ആകയാൽ സന്തുലിതനായ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെല്ലാം തന്നെ ഭൗതിക ലഹരിയിൽ നിന്നും സ്വതന്ത്രമാണ്. അപ്പൊ ഭഗവാന്റെ ഒരു പ്രവൃത്തിയും ഭൗതികമായിട്ടുള്ളതല്ല. ഭൗതികതയിൽ നിന്ന് എല്ലാം അതീന്ദ്രിയമാണ് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തികളും. എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് ഇരിക്കുന്നു. മിഥ്യാഹങ്കാരമില്ലാതെ എല്ലാരെയും ഒരുപോലെ കാണുന്ന വ്യക്തിയാണ് എന്നിവിടെ ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് യുധിഷ്ഠിരന്
ഭീഷ്മദേവർ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാൻ എല്ലാവരുടെ അടുത്തും ഒരുപോലെയാണ് എന്ന് പറയുന്നു. അപ്പൊ എന്നാൽ അദ്ദേഹത്തിന് കൂടുതൽ ചായ്വ് ആരുടെ അടുത്താണ്? എല്ലാവരുടെ അടുത്തും ഒരുപോലാണ്. എന്നാലും അദ്ദേഹം ഒരുപാട് കാരുണ്യം കാണിക്കുകയും കൂടുതൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രിയപ്പെട്ടത് ആരെയായിരിക്കും? ഭക്തന്മാർ ഭക്തന്മാരെയാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. തഥാപി ഏകാന്ത ഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേ സംസ്ത്യാജത സാക്ഷാത് കൃഷ്ണ ദർശനമാഗത. എല്ലാരെയും ഒരുപോലെ കാണുന്നു എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് എന്താണ്? അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം, കൂടുതൽ കാരുണ്യം കാണിക്കുന്നത്, കൂടുതൽ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടത് ഏകാന്ത ഭക്തന്മാരെയാണ്. അതാണ് ഇവിടെ പറയുന്നുണ്ട്. ഏകാന്ത ഭക്തർ, ഏകാന്ത ഭക്തേഷു, ഏകാന്ത ഭക്തരെയാണ് അദ്ദേഹത്തിന് കൂടുതൽ എന്താ കാരുണ്യം കാണിക്കുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ മരിക്കാൻ കിടക്കുമ്പോഴും ശരീരം വെടിയാൻ കിടക്കുമ്പോഴും അദ്ദേഹം എന്നെ കാണാനായിട്ട് ഇവിടെ വന്നില്ലേ? ഇത്രയും കാരുണ്യം ഭഗവാൻ എന്നോട് കാണിച്ചില്ലേ? അതാണ് ഭീഷ്മദേവർ ഓർക്കുന്നത്. അത്രയും എല്ലാരെയും ഒരുപോലെ ആയിട്ടും ഞാനിവിടെ കിടക്കുമ്പോ ഈ സമയത്ത് എന്നെ കാണാനായിട്ട് ഭഗവാൻ ആ ഒരു ദർശനം തരാനായിട്ട് എൻ്റെ അടുത്ത് ഈ ശരീരം വെടിയാൻ കിടന്നപ്പോ ഭഗവാൻ വന്നു. അപ്പൊ എത്ര കാരുണ്യവാനാണ് ഭഗവാൻ. അപ്പൊ ഭീഷ്മദേവരെ എല്ലാരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, കൗരവരുടെ കൂടെ യുദ്ധം ചെയ്യുന്നു. ദ്രൗപദിയുടെ ആ ഒരു സന്ദർഭത്തിലൊന്നും ഇദ്ദേഹം എതിർത്ത് പറഞ്ഞില്ല. ഈ കുട്ടികളെ നേർവഴിക്ക് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹം സ്ട്രോങ് ആയിട്ട് നിന്നില്ല. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എന്താണ് എന്ന് ഭഗവാൻ അറിയാം. ശാരീരികമായിട്ട് അവരെ കൂടെ നിൽക്കുന്നെങ്കിലും മാനസികമായിട്ട് എപ്പോഴും ഭഗവാന്റെ കൂടെയാണ്. അപ്പോ ഭഗവാൻ ഭീഷ്മദേവനുമായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുമ്പോഴും ആ ഒരു വീരരസം ആസ്വദിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഉദാഹരണം പറയാമോ? വീരരസത്തില് ഭഗവാൻ തന്റെ ഭക്തന്മാരുമായിട്ട് യുദ്ധം ചെയ്തത്. ഭഗവാൻ ആ വീരരസം ആസ്വദിക്കാൻ വേണ്ടിയാണ് തന്റെ ഭക്തനെ ഓപ്പോസിറ്റ് സൈഡിൽ നിർത്തിയതും തനിക്കെതിരായിട്ട് നിൽക്കുന്നതും യുദ്ധം ചെയ്യുന്നതും. ആരാണ്? വളരെ ഫേമസ് ആയിട്ടുള്ള ഉദാഹരണമുണ്ട്. വീരരസം ആസ്വദിക്കാൻ ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്യുന്നെങ്കിൽ സാധാരണ ആൾക്കാർക്ക് പറ്റില്ല. അതും ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കൂ. ഹരേ കൃഷ്ണ. ഏതാണ്? ഭഗവാൻ ആരോടൊക്കെ യുദ്ധം ചെയ്തു? അതാലോചിച്ചാൽ മനസ്സിലാവുമല്ലോ. ഭീഷ്മദേവൻ. ഭീഷ്മദേവൻ ഞാനിപ്പോ യുദ്ധം ഇത് പറഞ്ഞു. ഇത് കൂടാതെ മറ്റവതാരങ്ങളെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കും. ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ. ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, രാവണൻ, ഇതൊക്കെ ആരായിരുന്നു ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ? ജയവിജയന്മാർ. ജയവിജയന്മാര് വൈകുണ്ഠത്തില് ഭഗവാന്റെ ഡോർ കീപ്പേഴ്സ് ആണ്. ദ്വാരപാലകന്മാരാണ്. അപ്പൊ ഭഗവാന് വീരരസത്തിൽ ആസ്വദിക്കാനായിട്ട് തന്റെ ഭക്തന്മാർക്കല്ലാതെ വേറെ ആർക്കും അങ്ങനെ വന്ന് ഭഗവാനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ആ ഒരു രസത്തിൽ ഒരുപാട് നാള് ഫൈറ്റ് ചെയ്യുന്നു. മറ്റ് ചില അസുരന്മാരെ ഒറ്റ സെക്കൻഡിലാണ് വധിക്കുന്നത്. അപ്പൊ ഇവിടെ കുറെ നേരം ആ ഫൈറ്റിംഗ് ആ ഒരു ആസ്വദിക്കാനാണ്, വീരരസം ആസ്വദിക്കാനാണ് ഭഗവാന്റെ ഭക്തനായിട്ട് വരുന്നത്. പിന്നെ മഹാഭാരതത്തിൽ തന്നെ മറ്റൊരു ഉദാഹരണമുണ്ട്. ജാംബവാനുമായിട്ട് ആ സ്യമന്തകമണിയെ കാണാതാകുമ്പോ ജാംബവതിയെ കൊടുക്കുന്നതിന് മുമ്പ് ഇടയ്ക്ക് ഒരു ഫൈറ്റ് ഉണ്ട്. ജാംബവാനും ഭഗവാൻ കൃഷ്ണനുമായിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. അത് കുറെ നേരം ഭഗവാൻ അതങ്ങ് എൻജോയ് ചെയ്യാണ് ആ ഒരു ഫൈറ്റ്. അതും തന്റെ ഭക്തന്മാരുമായിട്ടാണ്. അപ്പൊ അതേപോലാണ് ഭീഷ്മദേവൻ എതിർ വശത്ത് നിൽക്കുന്നത്. ഭഗവാൻ ആ ഒരു വീരരസം ആസ്വദിക്കാനും കൂടി വേണ്ടിയാണ് എന്ന് പറയും. അപ്പൊ ഇതിന്റെ ഈ ട്രാൻസ്ലേഷൻ ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏവരിലും തുല്യ കാരുണ്യവാനെങ്കിലും ഞാൻ ജീവൻ ത്യജിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ അദ്ദേഹം കൃപാപുരസ്സരം എന്റെ അരികിൽ ആഗതനായി. എന്തെന്നാൽ ഞാൻ അദ്ദേഹത്തിന്റെ അചഞ്ചലനായ സേവകനാണ്. അതാണ് ഏകാത്മഭക്തേഷു, അചഞ്ചലമായിട്ടുള്ള ഭക്തിയുള്ള സേവകനായിട്ടുള്ളത് കൊണ്ടല്ലേ അദ്ദേഹം എൻ്റെ അടുത്ത് ഈ കാരുണ്യം കാണിക്കാൻ വന്നുവല്ലോ എന്ന് ഭീഷ്മദേവർ പറയുന്നു. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി കുറച്ച് ശ്ലോകം കൂടെ ഉള്ളൂ.
ഭക്ത്യാവേശമനോ യസ്മിൻ വാചായന്നാമ കീർത്തയൻ ത്യജൻ കലേവരം യോഗി മുച്യത്തെ കാമകർമ്മഭി. അപ്പൊ ഇവിടെ പറയുന്നത് എന്റെ മനസ്സ് ആരടുത്ത് പോണം? ആ അചഞ്ചലമായുള്ള ഭക്തി, എന്റെ മനസ്സ്, വാക്ക്, ഈ ശരീരം എല്ലാം ഈ കാമമൊന്നുമില്ലാതെ എന്റെ മനസ്സ് അചഞ്ചലമായിട്ട് ആ ഭഗവാനിൽ തന്നെ കേന്ദ്രീകരിക്കണം. എന്റെ നാവ് എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കണം. എന്റെ മനസ്സ് എപ്പോഴും ഭഗവാന്റെ കാൽപാദങ്ങളിലായിരിക്കണം ശരണം പ്രാപിക്കേണ്ടത്. ഭൗതികമായിട്ടുള്ള എല്ലാ ബന്ധനത്തിൽ നിന്നും എനിക്ക് മുക്തി കിട്ടി അതിലെല്ലാം വേർപെട്ട് എനിക്ക് എന്റെ ശരീരം, ഈ ഭൗതിക ശരീരം വെടിയണം എന്ന് ഭീഷ്മദേവർ പ്രാർത്ഥിക്കുന്നു. ഇത് വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധാപൂർവമുള്ള ഭക്തിയാലും ധ്യാനത്താലും ദിവ്യനാമജപത്താലും ഭക്തഹൃദയത്തിൽ പ്രത്യക്ഷനാകുന്ന പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ ഭക്തനെ കാമ്യകർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് മുക്തനാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം അതായത് നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം ഉണ്ട്. എന്താണ്? നമ്മൾ അവസാന നിമിഷം എന്താണോ സ്മരിക്കുന്നത് അതായിരിക്കും എത്തുക. അതേത് ശ്ലോകമാണ്? അവസാന നിമിഷം നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്. അന്ധകാലെ ച മാമേവ. ഹരേ കൃഷ്ണ. ശ്ലോകം അറിയില്ല? അന്ധകാരേ ച മാമേവ സ്മരൻ മുക്ത കലേവരം എത്രയാ തസ്ഭാവ്. ഹരേ കൃഷ്ണ. അപ്പോ ഇതാണ് ഇവിടെ പറയുന്നത്. എന്താണ്? അവസാന നിമിഷം, അവസാനം നിമിഷം എന്റെ മനസ്സ് എപ്പോഴും ഭഗവാനെ കേന്ദ്രീകരിച്ചിരിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്നവർക്ക് ഈ ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിക്കും. അവസാനം ശരീരം വെടിയുന്ന സമയത്ത് ഭഗവാനെ ചിന്തിച്ചാണ് നമ്മൾ ശരീരം വെടിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഒരു കുറച്ച് ശ്ലോകം കൂടെ ഉള്ളൂ. 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് തീരും. ഓം നമോ ഭഗവതേ വാസുദേവായ. സദേവ ദേവോ ഭഗവാൻ പ്രതീക്ഷതം കലേവരം യാവദിതം ഹിനോമ്യഹം പ്രസന്നഹാരാസുനലോചനോ നോലസൻ മുഖാംബുജോ ധ്യാനപദാശ്ചതുർഭുജ. അപ്പോ ഇവിടെ നമ്മുടെ ഭഗവാന്റെ ഏത് രൂപത്തിൽ, ഭഗവാൻ ഇവിടെ 2 കൈകളുള്ള രൂപത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഭീഷ്മർക്ക് ഭഗവാനെ ചതുർഭുജ രൂപത്തിൽ കാണാനാണ് ആഗ്രഹം. അപ്പോ ചതുർമുഖനായിട്ടുള്ള, താമര പോലുള്ള ഭുജമുള്ള, കണ്ണുകളെല്ലാം ഉദിക്കുന്ന സൂര്യന്റെ പോലെ ഉള്ള കണ്ണുകളും ഉള്ള ആ കണ്ണുകളോട് കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഭഗവാനെ ആ രൂപം കണ്ടിട്ട് വേണം എനിക്ക് എന്റെ അവസാന നിമിഷം, ഞാൻ ഈ ശരീരം വെടിയുന്നതിന് മുമ്പ് എനിക്ക് അങ്ങയുടെ ആ രൂപം കാണണം. അതുകൊണ്ട് അങ്ങ് ഒന്ന് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂ. ആ ഒരു നിമിഷത്തിനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യൂ. എന്റെ ശരീരം വെടിയുന്നത് വരെ അങ്ങൊന്ന് നിൽക്കുവോ എന്നിവിടെ ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ ഭഗവാനടുത്ത് വെയിറ്റ് ചെയ്യാൻ പറയുകയാണ്. ആര്? ഞാൻ എന്റെ ശരീരം വെടിയാൻ പോവാണ്, അങ്ങ് പോവല്ലേ, അങ്ങ് വെയിറ്റ് ചെയ്യണേ. അങ്ങയുടെ ആ ചതുർഭുജ രൂപവും ആ താമര പോലത്തെ മുഖവും ആ ഉദിക്കുന്ന സൂര്യനെ പോലുള്ള കണ്ണുകളും ആ ചിരിയോടും കൂടി നിൽക്കുന്ന അങ്ങയുടെ ആ രൂപം കണ്ടിട്ട് എനിക്ക് ഈ ശരീരം വെടിയണം. അതുകൊണ്ട് അങ്ങ് പോരുത്, അങ്ങ് അവിടെ നിൽക്കണേ എന്നിവിടെ പറയുകയാണ്. അപ്പൊ ഒരു ഭക്തൻ അവിടെ വെയിറ്റ് ചെയ്യാൻ പറയാണ്. അപ്പൊ നമുക്കറിയാം എന്തുകൊണ്ടാണ് കൃഷ്ണൻ ഭീഷ്മരുടെ അടുത്ത് വന്നത്. ഭീഷ്മർക്ക് ആ ഒരു സേവനം കൊടുക്കാൻ, ഒന്ന് ഭീഷ്മദേവനെ ആ ഒരു അനുഗ്രഹം കൊടുക്കാൻ, ഭീഷ്മദേവർക്ക് ഭഗവാന്റെ ദർശനം കൊടുക്കാൻ, കൂടാതെ യുധിഷ്ഠിരനും പാണ്ഡവർക്കും ഭീഷ്മദേവരെ പഠിപ്പിക്കുന്നത്, ആ പാഠങ്ങൾ പഠിപ്പിക്കാൻ, അങ്ങനെ ബാക്കിയുള്ള എല്ലാവർക്കും ഭീഷ്മദേവരുടെ ആ ഗുണഗണങ്ങൾ മനസ്സിലാക്കാൻ, അങ്ങനെ എത്ര ഉയർന്ന സ്ഥാനമാണ് ഭീഷ്മദേവർക്ക് ഉള്ളത് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ. അപ്പൊ ഇതാണ് ഭീഷ്മദേവരെ ഭഗവാൻ അടുത്ത് വരാനുള്ള മെയിൻ റീസൺ. അപ്പൊ ഒന്ന് അനുഗ്രഹം കൊടുക്കാൻ, പിന്നെ യുധിഷ്ഠിരന് ഉപദേശങ്ങൾ കൊടുക്കാനും, പിന്നെ എല്ലാരെയും തെളിയിക്കാൻ, തന്റെ ഭക്തനാണ്, ഭീഷ്മദേവരുടെ സ്ഥാനം എന്താന്ന് മറ്റുള്ളവരെ എല്ലാരെയും തെളിയിക്കാൻ വേണ്ടി. അപ്പൊ അവസാനത്തെ ഭീഷ്മദേവരുടെ ആ ഒരു സേവയായിരുന്നു
യുധിഷ്ഠിരന് ഉപദേശങ്ങൾ കൊടുക്കുക. അപ്പൊ ഇതെല്ലാം ഉപദേശം കൊടുത്തു, യുധിഷ്ഠിരനെല്ലാം മനസ്സിലായി. അപ്പൊ ഇപ്പം ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ എന്റെ മനസ്സ് മൊത്തവും ആ ചതുർഭുജനായിട്ടുള്ള രൂപത്തിൽ ഞാൻ എന്റെ മനസ്സ് കേന്ദ്രീകരിക്കട്ടെ. അപ്പൊ അതെന്താണ് ചതുർഭുജ രൂപം? കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഭീഷ്മദേവന് ഏറ്റവും ഇഷ്ടമുള്ള രൂപം എന്ന് പറയുന്ന നാരായണന്റെ രൂപത്തിലാണ്. ചിലർക്ക് 2 കൈകളുള്ള ഭഗവാനെ ആയിരിക്കും, ചിലർക്ക് ദ്വാരകാധീശനായിട്ടുള്ള കൃഷ്ണനായിരിക്കും, ചിലർക്ക് വൃന്ദാവന കൃഷ്ണനെ ആയിരിക്കും, ചിലർക്ക് നരസിംഹദേവനെ ആയിരിക്കും, ചിലർക്ക് കൂർമ്മദേവനെ ആയിരിക്കും, വരാഹദേവനെ ആയിരിക്കും. അപ്പോ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രൂപത്തില് അവരവരുടെ പേഴ്സണൽ ഇഷ്ടം കാണും. അതേപോലെ ഭീഷ്മദേവർക്ക് ഇഷ്ടം ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപത്തിലുള്ള ഭഗവാനെ ആയിരുന്നു. അപ്പൊ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, അങ്ങവിടെ നിൽക്കണം, ഞാനിപ്പോ ശരീരം വെടിയാൻ പോവുകയാണ്, ഞാൻ അങ്ങയുടെ ആ വൈകുണ്ഠത്തിലുള്ള നാരായണന്റെ രൂപത്തിൽ ഞാനൊന്ന് ദർശിച്ചോട്ടെ. അപ്പോ ഇവിടെ പർപ്പോട്ടില് പ്രഭുപാദർ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. ഇദ്ദേഹം ഭക്തനാണ്, ഭഗവാനെ ദർശിച്ചു, ഉറപ്പായിട്ടും ഇദ്ദേഹം വൈകുണ്ഠത്തിൽ പോകും. പക്ഷെ എന്നിട്ട് പോലും ഒരു ഭക്തൻ എത്ര എളിമയുള്ളതാണ്, ഭഗവാനെ ഞാൻ അങ്ങയെ കണ്ടോട്ടെ, അങ്ങയുടെ മുഖം എനിക്കൊന്ന് കാണിച്ചു തരൂ എന്ന് ആ എളിമയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അതാണ് ഇവിടെ നമുക്ക് ഭീഷ്മദേവർ മാത്രമല്ല, എല്ലാ ഭക്തന്മാരും വളരെ എളിമയുള്ളവരാണ്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ധ്രുവ മഹാരാജാവിന് തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് പോകാൻ സമയമായപ്പോ വൈകുണ്ഠത്തിൽ നിന്ന് വിമാനം വിഷ്ണുദൂതന്മാരുമായിട്ട് വന്നു. അപ്പൊ അദ്ദേഹം ഉടനെ ചാടിക്കേറി അതിൽ കയറി, എനിക്ക് വന്നു, ഇനി ഞാൻ പോവാന്ന് പറഞ്ഞ് ചാടിക്കേറി പോവുകയല്ല ചെയ്തത്. അദ്ദേഹം അപ്പോൾ തന്നെ ആ ആശ്രമത്തിൽ ഉണ്ടായിരുന്ന ബദരിയാശ്രമത്തിലുള്ള എല്ലാ സന്യാസികൾക്കും അവിടെയുള്ള ഋഷിമാർക്കൊക്കെ നമസ്കാരം അർപ്പിച്ചു. വൈകുണ്ഠത്തിൽ നിന്ന് വന്ന ആ വിമാനത്തിന് നമസ്കാരം അർപ്പിച്ചു. വന്ന വിഷ്ണുദൂതന്മാർക്ക് നമസ്കാരം അർപ്പിച്ചു. എല്ലാവർക്കും നമസ്കാരങ്ങളും പ്രാർത്ഥനകളും ഒക്കെ അർപ്പിച്ചിട്ടാണ് അദ്ദേഹം വൈകുണ്ഠത്തിൽ കയറിയത്. അപ്പൊ അത്രയും വിനയാന്വിതരാണ്. തങ്ങൾ ഭക്തിയിലെല്ലാം കഴിഞ്ഞു, അങ്ങ് ഹൈ ലെവൽ എത്തിയാലും ഉറപ്പായിട്ടും ഭഗവത് ധാമം കിട്ടും എന്നും പറഞ്ഞ് അവർ അഹങ്കരിക്കുന്നില്ല. അപ്പോഴും അവരുടെ മനസ്സിൽ ആ വിനയം എപ്പോഴും ഉണ്ടാവും. നമ്മൾ ആ ഭക്തിയിൽ ഉയരുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിനയം കൂടി വരണം. ഞാൻ വലിയവനാണ്, എനിക്കിതെല്ലാം കിട്ടി എന്നുള്ള ഇത് വരുമ്പോ നമുക്ക് ആ ഒരു അഹങ്കാരം വരുമ്പോ, ഇപ്പൊ ഭക്തിയിലുള്ള അഹങ്കാരം എന്ന് പറയുമ്പോ നമ്മൾ ഭക്തിയിലെ പല പല ലെവലിലേക്ക് വരുമ്പോ ഞാൻ ഈ ലെവലിലൊക്കെ എത്തി എന്നുള്ള തോന്നൽ വരുമ്പോ നമുക്ക് ചില ഭക്തന്മാരെടുത്ത് നമുക്കൊരു പുച്ഛമോ, നീ ഇത്രേ ആയിട്ടുള്ളോ, ഞാൻ 16 മാലയൊക്കെ ജപിക്കുന്നുണ്ട്, ഞാൻ ഇന്ന് 100 മാല ജപിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അഹങ്കാര ഭാവം, അത് വരാൻ പാടില്ല. നമ്മൾ എപ്പോഴും ആ ഒരു വിനയം ഒരു ഭക്തന് വേണ്ട, ഭക്തന്റെ അലങ്കാരമാണ് വിനയം. ആ വിനയം നമുക്കുണ്ടായിരിക്കണം എന്ന് പ്രഭുപാദർ ഈ പർപ്പോട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ ഭീഷ്മദേവർ എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത്, അതേപോലെ ഭഗവാൻ തിരിച്ച് യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം, അതേപോലെ ഭഗവാൻ തിരിച്ച് പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ആഗ്രഹിച്ചത് ഭഗവാനോടുള്ള ഭക്തി, ഭഗവാന്റെ ആ ചതുർഭുജ രൂപം, അതേപോലെ തന്നെ ഭഗവാൻ അത് കൊടുക്കുന്നു. അപ്പൊ ശുദ്ധ ഭക്തന്മാർ എന്താ ചിന്തിക്കുന്നത്, എനിക്ക് മുക്തിയും വേണ്ട, ഒന്നും വേണ്ട, ഭഗവാനെ അങ്ങയോടുള്ള ഭക്തി മാത്രം, എപ്പോഴും ഭഗവാനെ സേവ ചെയ്യുക, ഏത് നരകത്തിലാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് ഭഗവാനെ ചിന്തിക്കുക, ഭഗവാനെ സേവ ചെയ്യുക, ഈ ഒരു ചിന്ത മാത്രമേ ശുദ്ധ ഭക്തർക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ ട്രാൻസ്ലേഷൻ ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കട്ടെ? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വിവർത്തനം. ചതുർഭുജനും മനോഹരമായി അലങ്കരിച്ച വദനാംബുജത്തോടു കൂടിയവനും ഉദയസൂര്യനെ പോലെ അരുണനേത്രങ്ങളോട് കൂടിയവനും സൗമ്യമായി മന്ദഹസിക്കുന്നവനുമായ ഭഗവാനെ, ഈ ഭൗതിക ശരീരം ത്യജിക്കുന്ന ആ നിമിഷം വരെ ദയവായി എന്നെ കാത്തിരിക്കണമേ. എന്റെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷനാകരുതേ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ അടുത്ത് ഒന്ന് കാത്തിരിക്കണേ, ഭഗവാനെ പോവരുതേ എന്ന് പറയുകയാണ്. ഇനി 25 തൊട്ട് 28 വരെയുള്ള ശ്ലോകങ്ങളില് അപ്പൊ സൂതഗോസ്വാമി പറഞ്ഞു കൊടുക്കുകയാണ്. യുധിഷ്ഠിരന് അത് കഴിഞ്ഞിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. വർണ്ണാശ്രമ ധർമ്മം എന്താണ്, വൈരാഗ്യം എന്താണ്, രാജ്യധർമ്മം എന്താണ്, ദാനധർമ്മം എന്താണ്, മോക്ഷധർമ്മം എന്താണ്, അങ്ങനെ കുറെ കാര്യങ്ങള്, എങ്ങനെയാണ് താൻ രാജ്യം ഭരിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ യുധിഷ്ഠിരൻ ചോദിക്കുമ്പോൾ ഭീഷ്മദേവർ കുറെ ഉപദേശങ്ങൾ കൊടുക്കും. വർണ്ണാശ്രമധർമ്മം, വൈരാഗ്യം, രാജ്യധർമ്മം, ദാനധർമ്മം, മോക്ഷധർമ്മം, അർത്ഥം, കാമം, മോക്ഷം,
ഇതെല്ലാം അതിന്റെ കൂട്ടത്തിൽ ഭാഗവത ധർമ്മം ഇതും പറയും. അപ്പൊ നമ്മള് പ്രധാനപ്പെട്ടത് ഈ എല്ലാ ധർമ്മങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? ഭാഗവത ധർമ്മമാണ്. ഭാഗവത ധർമ്മമാണ് ഭക്തിയോഗ. അപ്പോ അപ്പൊ നമുക്ക് ഈ ശ്രീമദ് ഭാഗവതത്തില് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് ആ ഭാഗവത ധർമ്മത്തെ കുറിച്ചാണ്. അതാണ് ഭക്തിയോഗയാണ്. പിന്നെ എന്തായാലും നമ്മൾ ഈ ഭൗതിക ലോകത്താണ്. ഭൗതിക ലോകത്താണെങ്കിൽ നമുക്ക് ഈ ലോകത്ത് നിൽക്കാനുള്ള ചില കാര്യങ്ങളൊക്കെ അറിയണം. അപ്പൊ ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോ സൂമിൽ എങ്ങനെ കയറണം, സൂമിൽ ഓപ്പറേറ്റ് ചെയ്യണം, എങ്ങനെ മ്യൂട്ട് ചെയ്യണം, അൺമ്യൂട്ട് ചെയ്യണം, ഇതറിഞ്ഞാലേ നമ്മൾ ഭഗവാന്റെ നാമത്തിൽ പോകത്തുള്ളൂ. ഭഗവാൻ ചോദിക്കത്തില്ല നീ സൂം അറിയാവോ, സൂം അറിയാമെങ്കിൽ നിനക്ക് ഭഗവത് നാമത്തിൽ വരാം, ഇല്ല. പക്ഷെ ഈ ഭൗതിക ലോകത്തുള്ള ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാല് നമുക്ക് ഭഗവാനെ ആ രീതി അത് വെച്ചിട്ട് കൂടുതൽ സേവ ചെയ്യാനും, ഇപ്പൊ ഈ ഒരു സൂം ഉള്ളത് കൊണ്ട് നമുക്ക് ക്ലാസ് കേൾക്കാനും ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പൊ ഭൗതിക ലോകത്ത് നിൽക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, ബേസിക് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതൊക്കെയാണ് കുറെ കാര്യങ്ങളൊക്കെ ഭീഷ്മദേവർ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കും. അതൊക്കെയാണ് ഈ ദാനധർമ്മം എങ്ങനെയാണ്, മോക്ഷധർമ്മം എങ്ങനെയാണ്, വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ. അപ്പൊ ഇതിനെല്ലാം ഉപരിയായിട്ടുള്ള എന്താണ്? അതാണ് ഭക്തിയോഗം. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദാനധർമ്മം രാജധർമ്മം മോക്ഷധർമ്മം വിഭാഗശ സ്ത്രീധർമ്മം ഭഗവത് ധർമ്മം സമാസാവ്യാസയോഗത. അപ്പൊ ഈ ധർമ്മങ്ങൾ, സ്ത്രീധർമ്മം എന്താണ്, ഭക്തന്മാരുടെ ധർമ്മം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണ്? ഭാഗവത ധർമ്മം. ഈ ധർമ്മമാണ് നമ്മൾ എല്ലാരും അറിഞ്ഞിരിക്കേണ്ടത്. അത് ഭക്തിയോഗയാണ്. അപ്പോ ഇത്രയാണ് ഇങ്ങനെ യുധിഷ്ഠിരന് ഭഗവാൻ ആരാന്നും ഒക്കെ പറഞ്ഞു കൊടുത്തു. ഭഗവാനെ പ്രകീർത്തിച്ചു. ആദ്യം യുധിഷ്ഠിരന് എന്താണ് തന്റെ സ്ഥാനം, എന്താണ്, എന്തുകൊണ്ടാണ് ഈ കഷ്ടതകളൊക്കെ അനുഭവിച്ചത്, നിന്റെ കൂടെ നിൽക്കുന്നത് ആരാണ്, പിന്നെ യുധിഷ്ഠിരൻ ചില സംശയം ചോദിച്ചു, അതിനെല്ലാം ഉത്തരം പറഞ്ഞു. ഇനിയാണ് ശരിക്കുമുള്ള ഭീഷ്മസ്തുതി തുടങ്ങുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഭീഷ്മസ്തുതി. അപ്പൊ ഇത്രയും നേരം യുധിഷ്ഠിരന് ഉപദേശങ്ങൾ കൊടുത്ത് ഭഗവാൻ ആരാന്നും ഭഗവാനെ പ്രകീർത്തിച്ചും നിൽക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള 32 തൊട്ട് 42 വരെയുള്ള ശ്ലോകങ്ങൾ ഭീഷ്മദേവർ ഭഗവാനെ സ്തുതിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ശ്ലോകങ്ങളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ എല്ലാ ദിവസവും ഭീഷ്മസ്തുതി ചൊല്ലുക. എന്തായാലും ഭാഗവതം ക്ലാസ്സിൽ പ്രഭു ചൊല്ലുന്നുണ്ട്. അപ്പൊ ഏറ്റി ചൊല്ലാം. ഈ 5 ദിവസം ഭീഷ്മ പഞ്ചകം എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. നമ്മളെ ശാരീരികമായിട്ട് പറ്റുന്ന രീതിയിലുള്ളവരെടുത്താൽ മതി. അപ്പൊ ഇന്ന് ഏകാദശി തൊട്ട് 5ാമത്തെ ദിവസമായിരിക്കും ബ്രേക്ക് ചെയ്യുന്നത്. 5ാമത്തെ ദിവസം അല്ല, അല്ലാത്തവർക്ക് നാളെ ബ്രേക്ക് ചെയ്യാം. ഭീഷ്മപഞ്ചകം എടുക്കുന്നവർക്ക് 5ാമത്തെ ദിവസം ബ്രേക്ക് ചെയ്യാം. നമ്മളെ ശരീരം, നമ്മുടെ ആരോഗ്യം, അതാണ് പ്രധാനം. ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുത്താൽ മതി, അല്ലാതെ നിർബന്ധമില്ല. കാരണം ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ സേവനം ചെയ്യാൻ പറ്റൂ, ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റൂ. നമ്മൾ കിടപ്പിലായാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലേ. അതുകൊണ്ട് അതാണ് ഏറ്റവും പ്രധാനം. നമുക്ക് സേവ ചെയ്യാൻ പറ്റുക, അതാണ് പ്രധാനം. അപ്പൊ സേവ ചെയ്യാൻ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഭീഷ്മപഞ്ചകം എടുക്കാം. ഹരേ കൃഷ്ണ.